I think that's for the reason. Like, the other one, powerful man. And above that, there is interim class of men practicing some yoga. And spiritual platform is above that. First bodily concept gross, then mental, then intellectual, then spiritual. So this Krishna consciousness movement is on the spiritual platform, above body, mind and intelligence. But actually we should come to that platform, because we are spirit soul. We are neither this body, nor this mind, nor this intelligence. So, one who is on the platform of spiritual consciousness, they have got everything. Intelligence, proper use of mind, proper use of the body. And everything is there. He must be at the same time, although he is hero, he must be generous. Just like Alexander the Great, perhaps you know this story. He arrested one thief. So when he was arrested and he was being judged by Alexander, the thief pleaded that, what is the difference between you and me? You are a great thief, I am a small thief. So Alexander understood it and got him with his yes. This is generosity. He must agree to the principle. Well, there's another one, the battle. Remember the big battle where the opposition, what was his name, was on the ground and he said, you won't... Abhimanyu was surrounded by the Maharathis. There was no mercy then. So now Karna was objecting that you cannot shoot a man if he gets off his chariot. And Krishna said there was no mercy with Abhimanyu, so therefore there will be no mercy now. Did what that? But where was the generosity then? Now what that is happening? Did what that? Was that generosity? Generosity? Just times, Wally, surely. That is war tactics. That is war tactics. Give some prasadam for them. We invited everyone over to one Ugasrava's house one night. We had a big party, and Wally came and Raymond came, and they became very much addicted to prasadam. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും ഇന്ന് വൈകുന്നേരത്തെ ലാസ്റ്റ് ലളിതമായ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് നമ്മുടെ ഹിസ് ഗ്രേസ് ശ്യാമ ചൈതന്യ പ്രഭുജി ഇന്നത്തെ അവസാനത്തെ നമ്മുടെ ടൈം കാലെ പറ്റി പറഞ്ഞിട്ട് ഇന്ന് നമ്മുടെ ഈ കോഴ്സ് 6 ദിവസത്തെ കോഴ്സ് അവസാനിക്കുകയാണ്. അപ്പോ ഈ പ്രഭുജി ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഇസ്കോൺ സൗത്ത് ബാംഗ്ലൂരിലെ ഒരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ, എന്താണ് ഇസ്കോൺ സൗത്ത് ബാംഗ്ലൂർ, എന്താണ് അവിടെ ചെയ്യുന്നത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ്, അത് പലർക്കും ഇതിൽ ചിലപ്പം ഇൻട്രസ്റ്റ് ഉണ്ടാവും, ആരാണ് നടത്തുന്നത്, എന്താണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ പറ്റി ഒരു ചെറിയ ഒരു ഒരു പവർ പോയിന്റ് അല്ലെങ്കിൽ PDF ഇപ്പൊ ഹിസ് ഗ്രേസ് ബാലാജി പ്രഭു പറയുന്നതാണ്. Balaji Prabhu, please go ahead. Hare Krishna. Thank you so much, Prabhuji. Ellarkkum swagatham. I will not take much of your time. Maybe or 5 minute 5 10 minute mathre edukkam before Shyam Chaitanya Prabhu class thodangunnunde. Ee oru presentation vacha
ആക്ടിവിറ്റീസ് ഓഫ് ഇസ്കോൺ സൗത്ത് ബാംഗ്ലൂരു. ഇതിന് വേറെ പേര് ഇസ്കോൺ സൗത്ത്, ചെറിയൊരു ടെമ്പിൾ ആയിട്ട് തുടങ്ങിയ ഓൾമോസ്റ്റ് സിക്സ് ടു എയ്റ്റ് ഇയേഴ്സ് ബാക്ക്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരു പുതിയ ടെമ്പിളിന്റെ പ്രോജക്റ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഐ വിൽ ടോക്ക് അബൌട്ട് ദാറ്റ് ഓൾസോ. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ഒരു ഇസ്കോൺ ഒരു കൾച്ചറൽ സെന്റർ ആയിട്ട്, കൾച്ചറൽ സെന്റർ ബേസിക്കലി ടു നമ്മുടെ സനാതൻ ധർമ്മയുടെ ധർമ്മ കുറിച്ചുള്ള മോറൽ വാല്യൂസ് ആൻഡ് ട്രഡീഷണൽ കൾച്ചർ ത്രൂ ദ ശാസ്ത്രാസ്, ഇതാണ് ഞാൻ ടെമ്പിളിൽ മോസ്റ്റ്ലി പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്. And which is the need of the hour actually. So the deities, temple deities, main deities are Jagannath, Baladev, Subhadramai. They actually temple altar and the photo on the name. Ippol the temple the photo altar and the photo on the Jagannath, Baladev, Subhadramai, then Lakshmi Narasimha and Gaurnitha and then all the parampara. It is called South Bangalore GBC, which is main the sannyasi who is the GBC of this temple is mostly south zone is all his only Japatak Swami Maharaj. So it's called South Bangalore is also under the shelter of his only Japatak Swami Maharaj. Then ഞങ്ങളെ ഈ ടെമ്പിൾ ഇപ്പോഴത്തെ ചെറിയ ടെമ്പിളിൽ ആക്ടിവിറ്റീസ് വെച്ച ഓൾമോസ്റ്റ് ഓൾ ഫെസ്റ്റിവൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. പിന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ് ലൈക് ഡ്രാമ, പിന്നെ ഫെസ്റ്റിവൽ സമയത്ത് ജന്മാഷ്ടമി സമയത്ത് നമ്മുടെ ചുറ്റുവത്തിൽ ഓൾമോസ്റ്റ് ഒരു 15 kilometers റേഡിയസ് ഉള്ള എല്ലാ റെസിഡൻസിന് വേണ്ടി കൾച്ചറൽ ആക്ടിവിറ്റീസ് ലൈക് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഓർ പിള്ളേർ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഡ്രോയിങ് കോമ്പറ്റീഷൻ, ക്വിസ് കോമ്പറ്റീഷൻസ്, ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻസ്, അങ്ങനത്തെ മിക്കവാറും ആക്ടിവിറ്റീസ് ഡ്യൂറിങ് ഫെസ്റ്റിവൽ സമയത്ത് നടക്കുന്നുണ്ട്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഭഗവത്ഗീത ഫോർ ചിൽഡ്രൻ, അതിൽ ശ്ലോക റെസിറ്റേഷൻ, പിന്നെ ക്വിസ് അങ്ങനത്തെ ഒക്കെ ആക്ടിവിറ്റീസ് നടത്തിയിട്ടുണ്ട്. ആൻഡ് ദെൻ പിന്നെ ആക്ടിവിറ്റീസ് കഴിഞ്ഞ കോമ്പറ്റീഷൻ ഒക്കെ കഴിഞ്ഞ അവരെല്ലാവരും ടെമ്പിളിൽ വിളിച്ചിട്ട് അലോങ് വിത്ത് ദെയർ പാരന്റ്സ് വിളിച്ചിട്ട് വി ഫെലിസിറ്റേറ്റ് ദെം ബൈ ഗിവിംഗ് സർട്ടിഫിക്കറ്റ്സ് ആൻഡ് സ്മോൾ ഗിഫ്റ്റ്സ്, അങ്ങനെയൊക്കെ അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് 20 to 50 kilometers റേഡിയസിലുള്ള സ്കൂൾസുകൾ എല്ലാ സ്കൂൾസുകളും അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ദേ ആർ വെരി ഈഗർ, അവിടുത്തെ പ്രിൻസിപ്പൽസ് ടീച്ചേഴ്സ് ആർ ഓൾസോ വെരി ഈഗർ ടു അലോ നമ്മളെ ഈ ഭഗവത്ഗീത ടീച്ചിങ്സ് പ്രൊമോട്ട് ചെയ്യാൻ. ദർ ആർ ഡിവോട്ടീസ് ഹു ഗോ ടു ഇങ്ങനത്തെ സ്കൂളിലൊക്കെ പോയി അവിടെ ഭഗവത്ഗീത ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്, പിന്നെ ക്ലാസ്സസും നടത്തുന്നുണ്ട്. സോ ദാറ്റ് അവിടുത്തെ കുട്ടികൾ ദാറ്റ് ദേ ഗെറ്റ് ദാറ്റ് നോളജ്. പിന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട് ഫ്രം ദി ചെറിയ ടെമ്പിൾ ദർ ഇസ് എ ബിഗ് ടെമ്പിൾ പ്രോജക്ട് ഓൾസോ ദാറ്റ് ഇസ് ഈ കാണുന്ന ചെറിയൊരു ഒരു ഡിജിറ്റൽ ഇമേജ് ആണ് ഇപ്പോഴത്തെ വരാൻ പോകുന്ന ടെമ്പിൾ. ഗവൺമെന്റ് അലോട്ട് ചെയ്ത ലാൻഡിലാണ് ഈ പ്രോജക്ട് നടക്കുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ടെമ്പിളിന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ ഈ പ്രോജക്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ പ്രത്യേകത, ദ മോസ്റ്റ് സിഗ്നിഫിക്കന്റ് പാർട്ട് ഓർ വാട്ട് ഓൾ ആക്ടിവിറ്റീസ് ഹാപ്പിനെസ്, ഓൾമോസ്റ്റ് ഒരു 3 നിലയുടെ ബിൽഡിംഗ് ആണ്. സോ താഴത്തെ അലോങ് വിത്ത് ബേസ്മെന്റ് ആൻഡ് അതർ സ്റ്റോർ റൂംസ് അതുണ്ടാവും ബേസ്മെന്റിൽ, നോട്ട് ബേസ്മെന്റ്, ബേസിക്കലി ഗ്രൗണ്ട് ഫ്ലോറിൽ. ദെൻ ഫസ്റ്റ് ഫ്ലോറിലാണ് ആക്ച്വലി ഓൾട്ടർ. സോ ഇഫ് യു സീ ദിസ് ഇമേജ്, ഇവിടെയാണ് മറ്റേ ഈ താഴെ ഈ കാണുന്ന സ്റ്റെപ്സിന്റെ താഴെയാണ് മറ്റേ ഈ ബേസ്മെന്റും പിന്നെ ബാക്കി സ്റ്റോർ റൂം അതൊക്കെ. പക്ഷെ ഫസ്റ്റ് ഫ്ലോറാണ് ആക്ച്വൽ ഓൾട്ടർ. സോ യു സീ ദി സ്റ്റെപ്സ് ഗോയിങ് ക്ലൈമിംഗ് അപ് ദി ടു ദി ഓൾട്ടർ. പിന്നെ സോ ബ്യൂട്ടിഫുൾ ഡീറ്റീസ് ഓഫ് ശ്രീ രാധാകൃഷ്ണ, പിന്നെ ഗോർണിസായി ആൻഡ് ശ്രീ ജഗന്നാഥ് ബലദേവ് സുഭദ്രമൻ, അങ്ങനെ 3 ഡീറ്റീസ് ഉണ്ടാവും. അപ്പൊ ഒരേ സമയത്ത് ആർത്തി പൂജ ഒക്കെ നടക്കുമ്പോൾ ഒരേ സമയത്ത് 3 ഡീറ്റീസിന്റെയും ആർത്തി ഒരേ സമയത്ത് നടക്കും. ചില ഞങ്ങളൊക്കെ നമ്മളൊക്കെ ചില ടെമ്പിൾസ് കണ്ടു, ഇസ്കോൺ ജുഹു ടെമ്പിളിൽ കണ്ടിട്ടുണ്ടാവും, പിന്നെ പല ടെമ്പിൾസിലും ഫോറിൻ യുഎസ് ഔട്ട്സൈഡ് ഇന്ത്യ ഓൾസോ ദർ ആർ മെനി ടെമ്പിൾസ്. 3 ഡീറ്റീസ് ഒന്നിച്ച് പൂജ ഒക്കെ നടക്കുന്നങ്ങനെ. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ ഇവിടെ ചെയ്യാൻ പോകുന്നത്. പിന്നെ ദർ ഇസ് എ വെരി നൈസ് ഭക്തി യോഗ ആൻഡ് ലേണിംഗ് സെന്റർ അലോങ് വിത്ത് യോഗ ആൻഡ് അതർ ആക്ടിവിറ്റീസ്, ഭക്തി വൃക്ഷ പ്രോഗ്രാംസ്, ചെറിയ ഗ്രൂപ്പ് ആയിട്ടുള്ള നമ്മളിപ്പോ ഇങ്ങനെ ഈ ഓൺലൈൻ ചെയ്യുന്ന അതുപോലെ ഇതുപോലത്തെ സംഭവം ഫിസിക്കലായിട്ട് നടക്കും ഇവിടെ. ഇപ്പോഴും നടക്കുന്നൊരു ചില വീട്ടിൽ ഹൗസ് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ദിസ് വിൽ ബി പ്യുവർ സ്പെസിഫിക് റൂംസ് വിൽ ബി അലോട്ടഡ് ഫോർ ഭക്തി യോഗ. പിന്നെ ഗസ്റ്റ് ഹൗസ് അതും പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്മോൾ ഐ എം നോട്ട് ഷുവർ ഹൗ മെനി റൂംസ് ഗസ്റ്റ് ഹൗസും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പോരാതെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആൻഡ് ഫോർ എൽഡർലി ഓൾസോ ദർ വിൽ ബി എ ബാല ഉദ്യോഗം ആൻഡ് എൽഡർലി കെയർ സെന്റർ ഓൾസോ പിന്നെ വലിയൊരു ഓഡിറ്റോറിയം വിച്ച് ഇസ് എ വെരി ഹൈ എൻഡ് ലേറ്റസ്റ്റ് ടെക്നോളജി ഓഫ് ദി ഹൗ സൗണ്ട് പ്രൂഫിംഗ് അതൊക്കെ വെച്ച് ഒരു 250 to 300 സീറ്റർ ഓഡിറ്റോറിയം വരാൻ പോകുന്നുണ്ട് അത് ടെമ്പിളിന്റെ തൊട്ടടുത്ത് ഈ ടെമ്പിളിന്റെ അകത്തല്ല ടെമ്പിളിന്റെ തൊട്ടടുത്ത് ഓഡിറ്റോറിയം വരാം പിന്നെ ബിഗ് പ്രസാദം ഹാൾ ഫോർ ഓൾ ഫെസ്റ്റിവൽസ് ആൻഡ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന വെച്ചാൽ ഓൾമോസ്റ്റ് ദി നെക്സ്റ്റ് വാട്ട് ഇസ് ദ പ്ലാൻ ഇപ്പൊ ടെമ്പിൾ ഓൾറെഡി കൺസ്ട്രക്ഷൻ ചെയ്ത് തുടങ്ങി കഴിഞ്ഞു ഫസ്റ്റ് ഫ്ലോർ ഇസ് ഡൺ ദ സെക്കൻഡ് ഫ്ലോർ ഇസ് ഗെറ്റിംഗ് ക്രിയേറ്റഡ് ഓൾട്ടർ ഒക്കെ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു See, this is the, ഇത് ചെറിയൊരു 3D മോഡൽ ഉണ്ടാക്കി വെച്ചിരുന്നു ടെമ്പിൾ ഇപ്പോഴത്തെ ടെമ്പിൾ ഓഫ് ദ അപ്കമിംഗ് ടെമ്പിൾ സോ ദ പ്ലാൻ ഇസ് ടു കംപ്ലീറ്റ് ദ ടെമ്പിൾ ഹാൾ ഈ കാണുന്ന ഫസ്റ്റ് ഫ്ലോർ അല്ലേ ഈ ദിസ് പെർട്ടിക്കുലർ ഫ്ലോർ അതിന്റെ ഫുൾ അലോങ് വിത്ത് ഇന്റീരിയേഴ്സ് പിന്നെ വേറൊരു പ്രത്യേകം വെച്ചാൽ ഇതിൽ കൺസ്ട്രക്ഷൻ ചെയ്യാൻ യൂസ് ചെയ്ത മെറ്റീരിയൽസ് ഒക്കെ ഉള്ള വെരി ഡിഫറെന്റ് മെറ്റീരിയൽസ് നോട്ട് ലൈക്ക് ദ യൂഷ്വൽ ബ്രിക്ക് ആൻഡ് സ്റ്റോൺ മെറ്റീരിയൽസ് ഈ ഇപ്പൊ ഒരു എക്സാമ്പിൾ വെച്ചാൽ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്ന ബ്രിക്ക് ഇറ്റ് ഈസ് ഹോളോ ഫ്രം ഇൻസൈഡ് സോ ബൈ വിച്ച് ദി ഇൻസൈഡ് ടെമ്പറേച്ചർ ഓഫ് ദ ഹാൾ ഓഫ് ദി ഓൾട്ടർ ഹാൾ ബിഗ് ഹാൾ ക്യാൻ ബി വെരി വെൽ മെയിൻറ്റെയിൻ അപ്പൊ അങ്ങനത്തെ ചില പ്രത്യേകത പിന്നെ ചുറ്റുവട്ടമുള്ള വാൾ ഉണ്ട് ദാറ്റ് ഇസ് എ വാൾ വിച്ച് ഇസ് സപ്പോർട്ടിംഗ് പെർട്ടിക്കുലർ സ്മോൾ ഹിൽ വിച്ച് ഇസ് ഓൺ ദി അതർ സൈഡ് ലൈക്ക് എ സ്മോൾ ഗോവർദൻ വാൾ ഇസ് മെയ്ഡ് ബൈ യൂസിംഗ് ഇസ് കോൾഡ് എസ് എ ഗേബിയാൻ വാൾ അത് സിമെന്റും പിന്നെ ബ്രിക്സ് ഒന്നും യൂസ് ചെയ്യാതെ They have used stone structures to fit between each other. Angana oru structure undakkunde. Then these are the things. Altar with internal dome. The top le kaanunna idu dome. This is the dome. Internal dome. Basically, altar in the mele oru dome varum. Like how we have outside the temple. Angana agathe first floor le, on top of the altar, there will be a dome. Then deities, dresses and paraphernalia room. Adokka separate. Deities inda kaaryangalokka separate room undu. Kitchen separate undu. And pujari room is also just near the altar. So that they can... without difficulty they can move around in office areas gopuram seminar halls idakka ready out that is the plan for phase 2 in the next 10 months so this is chala korcha photos like how the construction ippol not ee kaanuna idana altar if you see where my cursor is idana altar actually pache ippol idina kaanu kore paniyokka nadanna kaiyum and then yeah these are some of the activities which I was telling you school സ്കൂളിലൊക്കെ വെച്ചെന്ന് പ്രീച്ച് ചെയ്യുന്ന പ്രോഗ്രാംസ് പിന്നെ ഭഗവത്ഗീത ഡിസ്ട്രിബ്യൂഷൻസ് അതൊക്കെ നടക്കുന്നു ഇപ്പോഴും നടക്കുന്നില്ല ബട്ട് ദീസ് ആർ ഓൾ ആക്ടിവിറ്റീസ് വിച്ച് വിൽ കണ്ടിന്യൂ ഇതെല്ലാം നോർമൽ ആയി കഴിഞ്ഞാൽ വി വിൽ കണ്ടിന്യൂ വിത്ത് ഓൾ ദീസ് പ്രോഗ്രാംസ് പിന്നെ യൂത്ത് ഫോറം ദാറ്റ് ഇസ് എ ഈ ഇപ്പോഴത്തെ ടെമ്പിളിൽ ദാറ്റ് ഇസ് ഓൾമോസ്റ്റ് 10 to 15 ബോയ്സ് അതിന് ബേസും പറയും ദെൻ ഇറ്റ്സ് ഓൾസോ കോൾഡ് ഇസ് വോയ്സ് they are inmates temple thamasikkunne they also go to work jolikokku pacha davinte program ellam kaiyinu mangalarthi kaiyinu guru pooja okke kaiyinu japa okke kaiyinittu pinne avaru jolikku poi tirichu varumbo tirichu vannu temple le services okke adokke chey then there are two brahmacharis who are president of the temple so rendu brahmacharis undu they also conduct lot of prerna programs for youths so youth programs are the vibrant program for that matter in any temple wherever there is a vibrant youth team that temple is vibrant because mangalarthi ke chenna it is like dancing rocking mangalarthi the temple then lot of dramas also we do along with the boys they also do when a boys they also visit if a bangalore nadathina kore there is a very beautiful holy dham which is melukote where shripada ramacharya has stayed there for 11 years വലിയ നല്ലൊരു ധാം ഉണ്ട് ബാംഗ്ലൂരിന് അടുത്ത് ഓൾമോസ്റ്റ് 33-40 കിലോമീറ്റേഴ്സ് ഫ്രം വേർ വി ആർ ഇൻ സൗത്ത് ബാംഗ്ലൂർ ഈയിടെ ജയിലില് there is one devotee who goes to the jail and does preaching programs അവിടെ ബുക്സ് ഡിസ്ട്രിബ്യൂട്ട് ആർത്തി നടത്തും കീർത്തനം ഒക്കെ ചെയ്യും ദെൻ ക്ലാസസ് വെക്കും സോ ദാറ്റ് ജയിൽ പീപ്പിൾ ആർ ഓൾസോ സോ മച്ച് ബെനിഫിറ്റഡ് റെഗുലർ ആയിട്ട് പോകുന്ന ഡിവോട്ടി ഗോസ് ദാറ്റ് Then as always in all temples, Kartik month is celebrated, Krishna Janmashtami. Iprayasham Krishna Janmashtami will be a 10-day virtual program. Last time, we had a 1-day virtual program. But Iprayasham, 10-day festival for Janmashtami. Well, and everyone is invited from this group. I will send all the details in the WhatsApp group and send them. Balram Jayanti, Gaur Puranima, Govardhan Puja, Narsingha Chaturdashi. Then this is one beautiful thing. June samayathe, everyone knows Panihati festival nadakkaru most of the temples.
സോ ഞങ്ങളുടെ ഇവിടെ ബാംഗ്ലൂരിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ മേലുകോട്ടയിൽ അതായത് തൊട്ടടുത്ത് ബാംഗ്ലൂർ ഇസ് ബ്ലെസ്ഡ് വിത്ത് കാവേരി റിവർ വിച്ച് ഫ്ലോസ് ത്രൂ ബിസൈഡ്സ് ബാംഗ്ലൂർ. അപ്പൊ എല്ലാ ഡിവോട്ടീസ് ഒരു 5 to 10 ബസ്സസ് ബുക്ക് ചെയ്തിട്ട് ദേ ഗോ ആസ് എ പിക്നിക്. മോർണിംഗ് വി ഗോ, ദ സ്പെൻഡ് ദ ഡേ ഓവർ ദർ. അതിൽ അഭിഷേകം, ഡ്രാമാസ്, പ്രസാദം, ഗോർണിത്തായ് ഡീറ്റീസ് ഇവൻ അമ്പലത്തിലും കൊണ്ടുപോകും അവിടെ. ദേ ഹാഡ് ഡൺ അഭിഷേകം. പിന്നെ ഗോർണിത്തായ് goes and take dip in the Kaveri water. After that, all the devotees will take bath in Kaveri water. Then we have a nice sumptuous feast and evening all the rituals. So almost one day of a picnic sort of thing. This is almost 20-25 kilometers at the Srirangam Patna and the Parambu Salaud. That is the Dot Gosai Ghat from where Kaveri flows. Then we also have Rathyatra. Usually in November, Rathyatra is almost 1000 to 1500 devotees, along devotees and non-devotees, all are part of it. And we go almost a radius of 8 to 10 kilometers near our place. I'm going to, one single ratha, with all, not three rathas, one ratha, with Jagannath Baladev Subhadra Mahi, blessing all the entire Bangalore, almost we cover. Very prashyam, COVID samayathe, through some sponsors, yangala temple, almost 1000 packets of daily devotees chenna they used to distribute. If you see ivda devotees portha nante ee totta edutha area alu vittu they were distributing kichdi prasadam and whatever prasadam distributed. And yeah, many programs, as I said, ipo ee nadakkunna program like a basic course of Bhagavad Gita, but adha allade there are deeper courses for deep study of Bhagavad Gita. Ipo Bhagavad Bhakti Shastri nadannu irikkuva in Kannada, sorry, in English nadannu irikkuva. പിന്നെ ഡീപ് സ്റ്റഡി ഓഫ് ഭഗവത്ഗീത ഇവിടെ പങ്കുചേർന്ന എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആഫ്റ്റർ ദിസ് സിമ്പിൾ ബേസിക് ലൈക് പ്രഭുജി ഇപ്പൊ തരുന്ന ബേസിക് അല്ലാതെ പ്രഭുജി ഓൾസോ ഇസ് ഗോയിങ് ടു ഡീപ്. പക്ഷെ അതല്ലാതെ ഡെയിലി ബേസിസ് ഓർ വീക്ക്ലി ബേസിസ് നമുക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ യു ക്യാൻ ജോയിൻ അസ്. ആഫ്റ്റർ ദിസ് കീർത്തൻ, വണ്ടർഫുൾ കീർത്തൻ. വി ഹാവ് കീർത്തൻ മേള ടെമ്പിളിൽ. ഏകാദശി ഈസ് ടു ഹാവ് കണ്ടിന്യൂസ് കീർത്തൻ. പല പ്രോഗ്രാംസ് ഉണ്ട്. Yeah, so request is ellarkum, whenever you have time, I know ellar ipo join cheyna vera salthana, but all are welcome, all the devotees are welcome. Whenever you are there, you can have my number. Anytime you can call me, I'll be happy to serve you all, and you can come to Bangalore and visit our temple as it's gone south Bangalore. Thank you so much. Hare Krishna. Hare Krishna Babuji. His Grace Sri Balaji പ്രഭുജിയുടെ വളരെ നല്ല ഒരു ഓവർവ്യൂ തന്നു ഇസ്കോൺ സൗത്ത് ബാംഗ്ലൂരിലെ. പ്രഭുജി, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇവിടെ വന്ന ഈ പ്രോഗ്രാം കണ്ടവർക്കോ ഇല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൊണേഷനോ അങ്ങനെ വല്ലതും ചെയ്യണമെങ്കിൽ എന്താണ് ആ ഡീറ്റെയിൽസ്? അതിന്റെ ഒരു ഫ്ലയറും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പറയുകയാണെങ്കിൽ ആരൊക്കെയൊക്കെ വേണ്ടെന്ന് വെച്ചാൽ അവർക്കൊക്കെ കൊടുക്കാം. Many people want to know that what is the place that we can partake in any of those sevas. Sure, seva list undengil namak ellarodum request cheyam. Pinne nammal arinjathu enchal ee ambalathinte construction nu vendittu ippa avaru korchu seva aavashyapadunnundu, request cheyunnundu. Appo aarkengil adine petti angane pratheech Bangalore illa സജ്ജനങ്ങൾക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരവിടെ പോകുക. അമ്പലം തുറന്നിട്ടുണ്ട് അല്ലേ? എന്നും തുറന്നിട്ടുണ്ടല്ലോ പ്രഭു? യെസ് പ്രഭു, ഇപ്പോ തുറന്നു. അപ്പൊ ബാംഗ്ലൂരിലുള്ളവര് തീർച്ചയായിട്ടും അമ്പലം സന്ദർശനം ചെയ്യുക, അവിടുത്തെ ദർശനം എടുക്കുക, അവിടുത്തെ ഭോഗയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പ്രസാദം എടുക്കുക. വളരെ ഇതുള്ള അനുഗ്രഹിത സ്ഥലമാണ്. എന്നിട്ട് എന്തെങ്കിലും രീതിയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ചാറ്റിലെ എന്റെ നമ്പറും വൈഫിന്റെ നമ്പറും പേസ്റ്റ് കോപ്പി പേസ്റ്റ് കോപ്പി ചെയ്യാം. എനിബഡി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ്, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പ്ലീസ് റീച്ച് ഔട്ട് ടു മീ. ഐ വിൽ ബി വെരി ഹാപ്പി ടു സെർവ് യു ഓൾ. അപ്പൊ നമ്മുടെ ഈ മലയാളം പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ശ്രീ ബാലാജി പ്രഭു അവരുടെ വൈഫുമാണ്. അപ്പൊ അവരെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ബാംഗ്ലൂരിൽ കോൺടാക്ട് ചെയ്യേണ്ടത്. അവർ വേണ്ടത് പോലെ നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പൊ താങ്ക് യു പ്രഭു. മാതാജി, താങ്ക്സ് എ ലോട്ട്. അപ്പൊ ഇനി നമ്മള് പ്രഭുവിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ഹിസ് ഗ്രേസ് ശ്യാം ചൈതന്യ പ്രഭു. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് പ്രഭുവിന്റെ ക്ലാസ് കേൾക്കാനായിട്ട്. അപ്പൊ സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക് പ്രഭു. ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ്,
പ്രഭുവിന്റെ ക്ലാസ് കേട്ടിട്ട് നമുക്ക് നല്ലൊരു എന്താ പറയാ ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. ഇവിടെ വന്ന എല്ലാ എല്ലാവർക്കും ഒരു ചേഞ്ച് വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രഭുവിന് വേണ്ടി മൂന്ന് വട്ടം ജപ ചെയ്തിട്ട് പ്രഭുവിനെ ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ പ്രഭുജി, ഞാൻ പവർ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യണം. The small Mangalacharan. Hare Krishna, kelkunnundo? Yes Prabhuji. Jaya Radha Madhava Kunja Vihari Govijana Vallabha Givaradari. Jaya Radha Madhava ಕುಂಜ ವಿಹಾರಿ ಗೋವಿಜನ ವಲ್ಲಭ ಗಿರಿವರದಾರಿ, ಜಯ ರಾಧಾ ಮಾಧವ ಕುಂಜ ವಿಹಾರಿ ಗೋವಿಜನ ವಲ್ಲಭ ಗಿರಿವರದಾರಿ, ಯಶೋದ ನಂದನ ವ್ರಜ ಜನರಂಜನ, ಯಶೋದ ನಂದನ ವ್ರಜ ಜನರಂಜನ, ಯಮುನಾ ಗಿರಾವನ ಜಾರಿ ರಾಧಾ ಮಾಧವ ಕುಂಜ ವಿಹಾರಿ ಗೋಪಿಜನ ವಲ್ಲಭ ಗಿರಿವರದಾರಿ, ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ, ಹರೇ ರಾಮ ಹರೇ ಹರೇ, ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ, ಹರೇ ರಾಮ ಹರೇ ಹರೇ, ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ, ಹರೇ ರಾಮ ಹರೇ ಹರೇ, ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ, ಹರೇ ರಾಮ ಹರೇ ಹರೇ, ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ, ಹರೇ ರಾಮ ಹರೇ ಹರೇ. ಓಂ ನಮೋ ಭಗವದೇ ವಾಸುದೇವಾಯ, ಓಂ ನಮೋ ಭಗವದೇ ವಾಸುದೇವಾಯ, ಓಂ ನಮೋ ಭಗವದೇ ವಾಸುದೇವಾಯ. ನಾರಾಯಣ ನಮಸ್ಕೃತ ನಿರಂಜೀವ ನಿರ್ವಾತ ದೇವಿ ಸರಸ್ವತಿ ವ್ಯಾಸಂ ತೋ ಜಯ ಮುದಿರೇ ನಷ್ಟಪ್ರಾಯಶ ಭದ್ರೇಶು ನಿತ್ಯಂ ಭಾಗವತ ಸೇವೆ ಭಗವದಿ ಉತ್ತಮ ಶ್ಲೋಕೆ ಭಕ್ತಿರ್ಬೋಧಿ ನೈಷ್ಠಿಗೆ ಹರಿಯೋಂ. ಭೂಮಜ್ಞಾನತಿಮಿರಾಂದಸ್ಯಜ್ಞಾನಾಂಜನಶಲಾಕಾಶಕುರುಮೀಲಿತಮೇನದಸ್ಮಿಂಶ್ರೀಗುರವೇ ನಮಃ. ಶ್ರೀಚೈತನ್ಯಮನೋಭೀಷ್ಟಂ ಸ್ಥಾಪಿತಂ ಯೇನ ಭೂತಲೆ ಸ್ವಯಂ ರೂಪಕದಾ ಮಹ್ಯಂ ದದಾತಿ ಸ್ವಪದಾನ್ವಿಗಂ ವಂದೇಹಂ ಶ್ರೀಗುರೋ ಶ್ರೀಯುತ ಪದಕಮಲಂ ಶ್ರೀಗುರುನ್ ವೈಷ್ಣವಾಂಶ ಶ್ರೀರೂಪಂ ಸಾಗರಜಾತಂ ಸಾಗರ ರಘುನಾಥಾನ್ವಿತಂ ತಾಂ ಸಜೀವಂ ಸಾದ್ವೈತಂ ಸಾವಧೂತಂ ಪರಿಜನಸಹಿತಂ ಕೃಷ್ಣಚೈತನ್ಯದೇವಂ ಶ್ರೀರಾಧಾಕೃಷ್ಣಪಾದಾನ್ ಸಹಗಣಲಲಿತಾ ಶ್ರೀವಿಶಾಖಾನ್ವಿತಾಂಶ. ಹೇ ಕೃಷ್ಣ ಕರುಣಾ ಸಿಂಧೋ ದೀನಬಂಧೋ ಜಗತ್ಪದೇ ಗೋಪೇಶ ಗೋಪಿಕಾ ಕಾಂದ ರಾಧಾ ಕಾಂದ ನಮೋಸುದೇ ಸಪ್ತಕಾಂಚನ ಗೌರಾಂಗಿ ರಾಧೇ ವೃಂದಾವನೇಶ್ವರಿ ವೃಷಭಾನುಸುಧೇ ದೇವಿ ಪ್ರಣಮಾಮಿ ಹರಿ ಪ್ರಿಯ ಪಾಂಚಾಕಲ್ಪದುರುಭ್ಯಶ್ಚ ಕೃಪಾ ಸಿಂಧುಭ್ಯೇವ ಚ ಪ್ರತಿದಾನ ಭಾವನೆಭ್ಯೋ ವೈಷ್ಣವೇಭ್ಯೋ ನಮೋ ನಮಃ. ಜಯ ಶ್ರೀ ಕೃಷ್ಣ ಚೈತನ್ಯ ಪ್ರಭೋ ನಿತ್ಯಾನಂದ ಶ್ರೀ ಅದ್ವೈತ ಗದಾಧರ ಶ್ರೀವಾಸಾದಿ ಗೌರ ಭಕ್ತವೃಂದ. ಹರೇ ಕೃಷ್ಣ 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 ಹರೇ ಹರೇ, ಹರೇ ರಾಮ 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 ಹರೇ ಹರೇ. ಮುಖಂ ಕರೋತಿ ವಾಚಾಲಂ ಪಂಗುಂ ಲಂಘಯತಿ ಗಿರಿತ್ರಿವಾದಮಂ ವಂದೇ ಶ್ರೀಗುರುಂದನತಾರಿಣಂ ಶ್ರೀಚೈತನ್ಯಮೀಶ್ವರಂ ಪರಮಾನಂದ ಮಾಧವಂ ವೇದಾಂ ಶರದೋ ಪಂಗೋರ್ಮಮ ಮಂದಮದೇರ್ಗತಿಮತ್ಸರಸುಪದಾಂಭೋಜ ರಾಧಾಮದನ ಮೋಹನೋ.
അപ്പോ ഇന്നത്തെ പ്രോഗ്രാമിൽ കടക്കാൻ നമുക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. നമുക്ക് ലളിതമാക്കിയ ഭഗവത്ഗീതയുടെ 6-ാം ഭാഗത്തേക്ക് കടക്കാം. ഇന്നത്തെ ഐസ് ബ്രേക്കർ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം. ആർക്ക് വേണമെങ്കിൽ പറയാം സന്തോഷകരമായ ദിവസം എന്തായാലും നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നമ്മൾക്ക് കൂടി പങ്കുവെക്കാം. നമുക്കും ആ സന്തോഷത്തിൽ പങ്കുചേരാം. ഇതിനുള്ള ഒരു അവസരമാണ്. ജോലി കിട്ടിയ ദിവസം, ജോലി കിട്ടിയത്. ഹരേ കൃഷ്ണ. എവിടെ ജോലി ചെയ്യണം മാതാജി? ജോലി റിട്ടയർ ചെയ്തു. ആ ഓക്കെ. അപ്പൊ വളരെ പഴയ വളരെ വളരെ സന്തോഷം സന്തോഷം അല്ലെ? പുതിയ സന്തോഷം പുതിയ സന്തോഷം. ഓക്കെ, തങ്കം മാതാജിയാണ് ഇപ്പൊ പറഞ്ഞത്. അതെ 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 അതെ. ഓക്കെ ഓക്കെ. ഇനി ഒരാൾ പറയൂ. ദീക്ഷ കിട്ടിയ ദിവസം. ഹരിവോ ഭവനി മാതാജി അല്ലേ? ഓക്കെ ഓക്കെ. എവിടുന്നായിരുന്നു മാതാജി ദീക്ഷ എടുത്തത്? സദാനന്ദ സ്വാമി മഹാരാജ് ജി വി വാർഡ് വാടയിൽ 2019 ഫെബ്രുവരി. ഓക്കെ ഓക്കെ. സോ യുവർ ടോട്ടൽ ലൈഫ് ഹാസ് ചേഞ്ച്ഡ് അല്ലേ? ഒരു പുതിയ ജീവിതത്തിലേക്ക്. വിത്ത് എ ന്യൂ നെയിം അല്ലേ? യെസ് യെസ്. സോ ദാറ്റ്സ് വണ്ടർഫുൾ തിങ്. ഒരു വളരെ എന്താ പറയാ, ഇൻട്രസ്റ്റിംഗ് ആണ്. ഇറ്റ്സ് ഓൾസോ വെരി എന്താ പറയാ, ഒരു എനർജറ്റിക്, കൂടുതൽ കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയാണ്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര ഷാഭസ്വാമിയുടെ കീഴിൽ നമുക്കൊരു ദീക്ഷ എടുക്കാനും അതിൻ്റെ ഒരു ഭാഗമാകാനും കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അതിനുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഇതൊരു തുടക്കം മാത്രമാകട്ടെ. നമുക്ക് കൂടുതൽ മുന്നോട്ട് പോയിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നമുക്ക് ആ രീതിയിലേക്ക് നമുക്ക് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ആരെങ്കിലും പറയാനുണ്ടോ? നമ്മളിപ്പോ ഇത്രയും ദിവസമായി, 6 ദിവസമായിട്ട് നമുക്ക് ഒന്ന് ദീക്ഷ കിട്ട വന്നെന്താ പ്രഭുജി? ദീക്ഷ പറഞ്ഞത്, ദീക്ഷ എന്ന് പറഞ്ഞത്, നമ്മളിപ്പോ ഈ ഭഗവത്ഗീതയെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. നമ്മൾ ശാസ്ത്രത്തെ കുറിച്ച് പഠിക്കും. അപ്പോഴൊക്കെ നമുക്ക് ഒരു ഒരു ഗുരുവിനെ നമുക്ക് സ്വീകരിക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം നമുക്കുണ്ടാവാം. നമ്മൾ ഗുരുവിലൂടെ ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ജ്ഞാനം ഉണ്ടാകുന്നത്. ഗുരുവിന്റെ ആശ്രയം, ആ ഗുരുവിനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കുക, ശാസ്ത്രങ്ങൾ പഠിക്കുക, ഭഗവത്ഗീത, ഭാഗവതം, എല്ലാ കാര്യങ്ങളും. അപ്പോ അതിന്റെ ആ സത്യം, അതായത് അബ്സൊല്യൂട്ട് ട്രൂത്ത്, വേദങ്ങൾ, ഭഗവാൻ പറയുന്നത് എന്താണ്? വേദൈശ്ച സർവേ അഹമേ വേദ്യോ വേദാന്ത കൃത് വേദവിദ്യ. അപ്പൊ വേദങ്ങളിലൂടെ, വേദങ്ങളുടെ സൃഷ്ടാവ് ഞാനാണ്, വേദങ്ങൾ അറിയുന്നവൻ ഞാനാണ്, വേദങ്ങളിലൂടെ നിങ്ങൾ അറിയേണ്ടത് എന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ നമ്മൾ അതിലൂടെ ഭഗവാനെ കൂടുതൽ കൂടുതൽ അറിയും തോറും നമുക്ക് ആ അതിലെ കൂടുതൽ ഉന്മാഷമുണ്ടാകും, കൂടുതൽ അതിലേക്ക് താല്പര്യമുണ്ടാകാൻ വേണ്ടി നമുക്കൊരു ദീക്ഷ സെറിമണി ഉണ്ട്. അതായത് ഗുരുവിന്റെ ആശ്രയം സ്വീകരിച്ചതിന് ശേഷം നമ്മൾ ആ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയാണ്. അപ്പൊ ആ ദീക്ഷ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിൽ കൂടുതൽ ആക്റ്റീവായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും. അപ്പോഴാണ് നമ്മൾ പ്രീച്ചിങ് തുടങ്ങിയ നമ്മൾ മറ്റുള്ളവർക്കും ഇത് പറഞ്ഞു കൊടുക്കാൻ, മറ്റുള്ളവരെ ഇതിലേക്ക് നയിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ വരും. ഗുരുവിന്റെ കാരുണ്യത്തോടെ, ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം ഭംഗിയായിട്ട് നടക്കും അല്ലേ? നമ്മൾ പറയില്ലേ, പങ്കും ലങ്കേതികരും കൃപാതഹം വന്ദേ ശ്രീ. അതായത് ഒരു കാലിന് വയ്യാത്തൊരു മുടന്തനായിട്ട് ഒരാൾക്ക് പോലും മല കയറാൻ സാധിക്കും. ഒന്നും അറിയാത്ത ആൾക്ക് പോലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യം, ഇതിനെല്ലാം ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാവും. അതാണ് ദീക്ഷ എന്നാണ് നമ്മൾ പറയുന്നത്. അതിന് ഇനീഷ്യേഷൻ എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. ഇനീഷ്യേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഇതിന്റെ അർത്ഥം, അത് തുടക്കമാണ്.
പക്ഷെ അത് അതുകൊണ്ടെല്ലാം പൂർത്തിയാവുന്നില്ല പക്ഷെ പിന്നീട് വീണ്ടും കൂടുതൽ നമ്മൾ സേവനം ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ വീണ്ടും ഒരു ദീക്ഷയും കൂടി ഉണ്ട് അതായത് ബ്രാഹ്മണിക്കൽ ദീക്ഷ അല്ലെങ്കിൽ ലളിത സോറി എന്താ പറയാ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുമ്പോൾ നമുക്ക് ഓം ഭൂർഭുവസ്വ എന്നുള്ള മന്ത്രം ഒരു ഉപദേശത്തിലും പിന്നെ അത് ജയിക്കും ഗായത്രി ഗായത്രി സോറി ഗായത്രി മന്ത്രം ജപിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പൊ നമ്മൾ തികച്ചും ഒരു ബ്രാഹ്മണിക്കൽ ക്വാളിറ്റിയിൽ നമ്മൾ മുന്നോട്ട് പോവാം നമുക്ക് എല്ലാ തരത്തിലും ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാവും അതാണ് ഇവിടുത്തെ ഈ രണ്ട് കാര്യങ്ങൾ മെയിൻ ആയിട്ട് ഒന്ന് ആദ്യം നമുക്ക് ഗുരുവിന്റെ ആശ്രയം എടുക്കുക പിന്നീട് നമ്മൾ ഗുരുവിൽ നിന്ന് ദീക്ഷ എടുക്കുക ബ്രാഹ്മണിക്കൽ ദീക്ഷ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഗുരുവിന്റെ അനുഗ്രഹത്തോടു ഗുരുവിനെ സേവനം ചെയ്യുന്നതിലൂടെ സേവനം എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് ഗുരുവിനെ സേവിച്ചോളം സാധിക്കാൻ പറ്റിയെന്ന് വരില്ല കാരണം അത് രണ്ട് തരത്തിലുള്ള സേവയുണ്ട് വപു സേവയുണ്ട് വാണി സേവ വപു സേവ എന്ന് പറഞ്ഞാൽ നേരിട്ട് ഗുരുവിനെ സേവിക്കുന്നതും വാണി സേവ എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ അനുസരിച്ച് കൊണ്ട് നമ്മൾ സേവനം ചെയ്യുന്നത് അപ്പൊ കൂടുതൽ ആൾക്കാർക്കും അത് ചെയ്യാൻ സാധിക്കും കാരണം എപ്പോൾ ഗുരുവിന്റെ കൂടെ നിൽക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഗുരുവിന്റെ വാണി സേവ നമുക്ക് എവിടെ നിന്ന് ആയാലും എവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം ഓക്കെ ഹരേ കൃഷ്ണ ക്ലിയർ ആയോ മാതാജി ഓക്കെ അപ്പൊ നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് കടക്കാം ഇന്നലെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു ആർക്കാ ഓർമ്മ ഉണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയണം നമുക്ക് സമയം കുറവാണെന്ന് ത്രീ മോഡ്സ് മൂന്ന് പ്രകൃതിയുടെ മൂന്ന് ത്രീ ഗുണങ്ങളെ പറ്റി രജസ് തമസ് സത്വം നമ്മൾ പ്രകൃതിയെ കുറിച്ചും പ്രകൃതിയുടെ ഗുണങ്ങളെ കുറിച്ചുമാണ് ഇന്നലെ പഠിച്ചത് അല്ലെ അപ്പൊ പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആത്മീയ ലോകത്തെ കുറിച്ചും പിന്നെ ഭൗതിക ലോകത്തെ കുറിച്ചും പിന്നെ അതുപോലെ ആ ഈ ഭൗതിക ലോകത്തിലുള്ള വ്യത്യസ്ത ഗുണങ്ങൾ ആ മൂന്ന് ഗുണങ്ങളാണ് നമ്മളെ എല്ലാ തരത്തിലും നമ്മളെ നിയന്ത്രിക്കുന്നത് അല്ലേ പ്രകൃതി ക്രിയമാനാണി ഗുണികർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താമിതി മന്യതേ അപ്പൊ നമ്മൾ അത് പഠിച്ചു അപ്പൊ പിന്നെ അത് എങ്ങനെ നമ്മൾ അതിനെ തരണം ചെയ്യാം അതിന് ആ പ്രകൃതിയുടെ ഗുണങ്ങളെ നമ്മൾ തരണം ചെയ്യണമെങ്കിൽ അതിനുള്ള മാർഗം ഭഗവാൻ പറഞ്ഞു തന്നു ദേവിഹേഷ ഗുണമായി മമ്മമായ ദുരത്തെ മാമേവയ പ്രബുദ്ധന്റെ മായാമേതാന്തരം അതായത് ഈ പ്രകൃതിയുടെ ഗുണങ്ങളെ മറികടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് പക്ഷെ നിങ്ങൾ എന്നെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു അപ്പൊ ഇവിടെ ഭഗവാൻ എല്ലാം പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന് ശരണം പ്രാപിക്കുന്നതിലൂടെ ഭഗവാനെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ഈ മായാശക്തിയെ മറികടക്കാനുള്ള കഴിവുണ്ടാവും നമുക്ക് അതിൽ നിന്ന് അതിനുള്ള എല്ലാ കാരുണ്യവും ഭഗവാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത് ഓക്കെ ഇനി പിന്നെ സമയത്തിന്റെ മഹത്വം ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രൂ അടുത്ത സ്ലൈഡ് സമയത്തിന്റെ മഹത്വം നമുക്ക് എല്ലാവർക്കും അറിയാം സമയം വളരെ വിലപ്പെട്ടതാണ് പക്ഷെ എന്ന് വെച്ചാലും നമ്മൾ അത് വെറുതെ സമയം ഇങ്ങനെ കുറെ വേസ്റ്റ് ചെയ്ത് നമ്മൾ കളയുന്നുണ്ട് അത് പാടില്ല കാരണം ഒരു സെക്കൻഡ് ഇപ്പൊ ഇന്ന് ഇന്ന് ഇരുപത്തി രണ്ടാം തീയതിയാണ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ രണ്ടാം തീയതി ഐ മീൻ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി എത്ര സമയം ഒമ്പത് ഏഴ് മുപ്പത്തി അഞ്ച് ഈ സമയം ഈ സെക്കൻഡ് വയസ്സായിട്ടുള്ള ഈ സമയം പോലും നമുക്ക് ഒരിക്കൽ ഇത് പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല കിട്ടുമോ ആർക്കെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കോ ഇല്ല ഒരിക്കലും ഇല്ല കാരണം ഇത് കാലത്തിന്റെ നിയമമാണ് ഇത് ഭഗവാന്റെ നിയമമാണ് ഭഗവാനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് ഇത് യാതൊരു കാരണവശാലും നമുക്കിതിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു അഞ്ച് കാര്യങ്ങൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നതിൽ ഭഗവാൻ ജീവാത്മാവ് പ്രകൃതി കാലം കർമ്മം ഇത് നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്നത് കർമ്മം മാത്രമാണെന്നും നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ കാലത്തെ യാതൊരു തരത്തിൽ നമുക്ക് അതിജീവിക്കാൻ സാധിക്കില്ല കാലം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു പ്രതിഭാസമാണ് ആ അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട് പക്ഷെ ഇന്ന് നമുക്ക് അത്രയ്ക്കൊന്നും പറ്റിയില്ലെങ്കിലും നമുക്ക് ഒരു ചെറിയൊരു വിവരണം നമുക്ക് ആ കാലത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കാം അപ്പൊ ഇവിടെ സമയം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്താനില്ല കാരണം നമ്മൾ ഈ നമ്മുടെ ഭാവി ഓൾറെഡി തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മളെപ്പോ നമ്മൾ ജനിക്കുന്നു നമ്മളെപ്പോ മരിക്കും എന്നുള്ള കാര്യം വരെ തീരുമാനിച്ചിട്ടുള്ളതാണ് അപ്പൊ അതിനിടയ്ക്കുള്ള ആ സമയം ഉണ്ടല്ലോ അത് വളരെ വിശേഷപ്പെട്ട സമയമാണ് അപ്പൊ അതിൽ അതിൽ ഒരു
പിഴവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല യാതൊരു കാരണവശാലും. അപ്പൊ നമ്മൾ സമയം ചിട്ടപ്പെടുത്തിക്കൊണ്ട് അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ആ നമുക്ക് തന്നിട്ടുള്ള സമയത്തിനുള്ളിൽ നമുക്ക് എത്ര വയസ്സാണ്, 100 വയസ്സാണ് കലിയുഗത്തിലുള്ളത്, പക്ഷെ 100 വയസ്സ് പോലും നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതാണ് കലിയുഗത്തിൻ്റെ പ്രത്യേകതയാണത്. പ്രായണ അല്പായുസ സർവ സഭ്യകല്യാസ്മിൻ യുഗേജന മന്ദാസ് മന്ദ മതിയോ മന്ദ ഭാഗ്യാഠ്യപത്രത. അപ്പം ആയുസ് കുറവാണ് കലിയുഗത്തിൽ, കാരണം മറ്റുള്ള യുഗങ്ങളിലെല്ലാം സത്യുഗത്തിൽ 100,000 വയസ്സ് വരെ ആൾക്കാർക്ക് ജീവിക്കാമായിരുന്നു. നമുക്കറിയാം വിശ്വമഹർഷിമാരൊക്കെ 60,000 വർഷം വരെ തപസ് ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ അന്ന് 100,000 വയസ്സ് വരെ ആയുസ്സുണ്ടായിരുന്നു. പിന്നെ അത് 10,000 ആയി കുറഞ്ഞു ത്രേതായുഗത്തിൽ. പിന്നെ ദ്വാപരയുഗം വന്നപ്പോൾ അത് 1,000 ആയി കഴിഞ്ഞു കുറഞ്ഞു. ഇപ്പോൾ കലിയുഗമായപ്പോൾ അത് 100 വയസ്സായി കുറഞ്ഞു. അപ്പൊ ഈ 100 വയസ്സിൽ നിന്നും ഇന്നിപ്പോ അതിലും കുറഞ്ഞു കുറഞ്ഞു, ഇപ്പൊ വെറും 5,000 വർഷമേ ഈ കലിയുഗം മുന്നോട്ട് പോയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ നമുക്ക് ഈ 100 വയസ്സിൽ നിന്ന് ഇപ്പൊ 100 വയസ്സ് വരെ എല്ലാവരും ജീവിക്കുന്നുണ്ടോ? ഇല്ല. 50 വയസ്സ് കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിൽ തട്ടിപ്പോവാം, ചിലപ്പോൾ അതിന് മുൻപേ തട്ടിപ്പോവാം അല്ലേ. അപ്പൊ ഇതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇനി കലിയുഗം അവസാനിക്കും തോറും, ഐ മീൻ മുന്നോട്ട് പോകും തോറും 20 വയസ്സ് വരെ ആൾക്കാർ ജീവിച്ചിരിക്കും. ഏറ്റവും പ്രായമുള്ള ആൾക്ക് 20 വയസ്സേ ഉണ്ടാവുള്ളൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത് നമുക്ക് തീർച്ചയായും അംഗീകരിച്ചേ മതിയാവുള്ളൂ, കാരണം ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും 100% പെർഫെക്റ്റ് ആണ്. ഇറ്റ്സ് എ പെർഫെക്റ്റ് നോളജ്. വേദം എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ പെർഫെക്റ്റ് നോളജ്. അപ്പോൾ അതിന് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ, നമ്മൾ അത് സ്വീകരിച്ചേ മതിയാവുള്ളൂ. കാരണം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള എത്രയോ, ഇത് 5,000 വർഷങ്ങൾക്ക് മുൻപാണ് ഇത് പുസ്തക രൂപത്തിലാക്കിയത്. അതിന് മുൻപേ തന്നെ വേദങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് വളരെ ഭംഗിയായിട്ട്. പക്ഷേ ആ കലിയുഗത്തിൽ നമുക്ക് ബുദ്ധി കുറവായിരിക്കും, ഓർമ്മശക്തി കുറവായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ പുസ്തക രൂപത്തിലാക്കി തന്നിരിക്കുകയാണ് ഭഗവാൻ നമുക്ക് വേണ്ടി. വ്യാസമഹർഷിയുടെ രൂപത്തിൽ അവതരിച്ചിട്ട് അദ്ദേഹം നമുക്ക് വേണ്ടി ഇതെല്ലാം തന്നെ പുസ്തക രൂപത്തിലാക്കി. അല്ലെങ്കിൽ പണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. ഈവൻ ശ്രീമദ് ഭാഗവതം പോലും നോക്കൂ, വ്യാസമഹർഷി അത് രചിച്ചു കഴിഞ്ഞിട്ട് സ്വന്തം മകനായ ശുഗത മഹർഷിക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അവിടെ പുസ്തകമല്ല കൊടുത്തിട്ടുള്ളത് അദ്ദേഹം. അങ്ങനെ അത് കേൾവിയിലൂടെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഓർമ്മ വെച്ചിട്ട് അദ്ദേഹം ആ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ബുദ്ധി. നമുക്കിന്ന് ഒരു ശ്ലോകം പോലും നമുക്ക് ഇപ്പോൾ ഓർത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് അത് ഓർമ്മയുണ്ടാവില്ല. നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്? കാരണം അത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പോരായ്മയാണ് നമുക്കിത്. നമുക്ക് ഓർമ്മശക്തി വളരെ കുറവാണ് ഈ സാഹചര്യത്തിൽ നമുക്ക്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ഉള്ള സമയം വേസ്റ്റ് ചെയ്യാതെ, അതിനെ നഷ്ടപ്പെടുത്താതെ നമ്മൾ അതിനെ പൂർണ്ണമായും വിനിയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവത്സനിലേക്ക് പോകാനുള്ള ഒരു വഴി തെളിയിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ അല്ലേ. ഒരു സെക്കൻഡ് പോലും നമുക്ക് തിരിച്ച് കിട്ടാൻ മാർഗമില്ല. അതുപോലെ ഈ സമയത്തിന് വേറൊരു പ്രത്യേകത എന്താ? ശ്രീമദ് ഭാഗവത്തിൽ ഒരു ശ്ലോകം, അടുത്ത സ്ലൈഡ് പോകും. ശ്രീമദ് ഭാഗവത്തിൽ ഒരു ശ്ലോകമുണ്ട്, 2-ാമത്തെ ഖാണ്ഡത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ. ആയുർഹരതി വൈപ്പുംസാം ഉദ്യനസ്തൻ ചേന്നസൗ സസ്യാത്ത യക്ഷണോ നീത. ഉത്തമ ശ്ലോകമാണ്. അതായത് ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ആയുസ്സിനെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ ബോധവാന്മാരായിരിക്കണം. ഇത് ഏറ്റവും പ്രധാനമാണ്. കാരണം നമ്മൾ അതേപറ്റി ചിന്തിക്കുന്നില്ല. നമ്മൾ എത്രയോ ആൾക്കാർ മരിക്കുന്നത് കണ്ടാൽ പോലും നമുക്കത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് ആയുർഹരതി വൈപ്പുംസാം ബുദ്ധ്യൻ അസ്തൻ ചയന്ന സൗ. അപ്പൊ അതിൽ നിന്ന് മോചനം നേടാനുള്ള മാർഗം എന്താണ്? സസ്യാർത്ഥേ ജനോനീത. ഉത്തമ ശ്ലോകം, ഉത്തമ ശ്ലോകം പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ശ്ലോകങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾ ആർജിക്കും തോറും നമുക്ക് ഈ നമ്മുടെ ആയുസ്സിനെ ഇതിന് കുറയ്ക്കാൻ സാധിക്കും. കാരണം നമ്മൾ ഒരു ഭക്തൻ മരിക്കുന്നില്ല ഒരിക്കലും. ഭക്തൻ ഇവിടുന്ന് പോയാൽ അദ്ദേഹം ഗോലോക വൃന്ദാവനത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഈ സേവനം തന്നെ തുടർന്നുകൊണ്ട് അവർ ഭഗവത് സന്നിധിയിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതാണ് നമ്മൾ ഒരു ഭക്തൻ ഒരിക്കലും മരണമില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇവിടെയായാലും എവിടെയായാലും നമ്മൾ ഭഗവത് സേവനമാണ് നമ്മുടെ ലക്ഷ്യം. അത് സേവനം ചെയ്യാൻ നമുക്ക് എവിടെ പോയാലും നമുക്ക് അതിന് സാധിക്കും. അപ്പൊ അതിനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ ഉത്തമ ശ്ലോക വാർത്തയെ, ഭഗവാനെ കുറിച്ചുള്ള ഭക്തിയിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ സൂര്യാസ്തമയം നമുക്കൊരു പ്രശ്നമേ അല്ല. കാരണം ആധ്യാത്മിക ലോകത്തിൽ സൂര്യചന്ദ്രന്മാരില്ല, അവിടെ ഇതൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇവിടെ നിന്നായാൽ പോലും സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതുകൊണ്ട് നമ്മുടെ ഇവിടെ ആയുസ് കുറയുന്നത് പോലെ നമുക്ക് അവിടെ ഒരു ആയുസ് കുറയുന്ന പ്രശ്നം വരുന്നില്ല. കാരണം നമുക്ക് ആയുസ് അവിടെ ഒരു പ്രശ്നമല്ല.
നമ്മൾ ഏത് സാധിച്ചതല്ലേ, സ്വർഗ അപവർഗ നരകേഷു അഭിതുല്യാദ്യ ദർശിത എന്നാണ് പറഞ്ഞു. സ്വർഗത്തിലായാലും നരകത്തിലായാലും അപവർഗ അവസ്ഥയിലായാലും ശരി, നമുക്ക് അഭിതുല്യാർ എല്ലാം തുല്യമാണ്. ഇത് ഒരു ഭക്തന്റെ കാര്യം മാത്രമാണ്. അത് ഭക്തന് മാത്രമേ ഈ ഈ ആയുർഹരിതി വൈപ്പുവംസം എന്നുള്ളത് അത് ബാധകമല്ലാതെ ആവുന്നുള്ളൂ. അപ്പോ ഇത് വളരെ പ്രധാനമാണ്. നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ സാധുസംഗം മുടങ്ങാതെ ചെയ്യുക. സാധുസംഗ സാധുസംഗ സർവശാസ്ത്ര കഹേ ലവമാത്ര സാധുസംഗ സർവസിദ്ധി ഹോയ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു ലവമാത്ര, ലവമാത്ര എന്ന് പറഞ്ഞാൽ, ലവം എന്ന് പറഞ്ഞാൽ ഒരു സമയത്തിന്റെ ഏറ്റവും ഒരു കണികയാണ്. നമ്മൾ ശാസ്ത്രത്തില് സമയത്തെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. അത് വളരെ വിശദമായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട് അതില്. അത് അതില് ഏറ്റവും നിസ്സാരമായ ഒരു ഒരു സെക്കൻഡ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡാണ് ഏറ്റവും ചെറിയ സമയം അല്ലേ. പക്ഷെ ശാസ്ത്രത്തിൽ പറയുന്നത് ഒരു സെക്കൻഡിന് 8/13500 ഭാഗമാണ് ഒരു ത്രുതി എന്ന് പറയുന്നത്. അത് മുഴുവൻക്കാണ് നമുക്ക് ശാസ്ത്രം പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഒരു ത്രുതി എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന അളവായിട്ടുള്ള സമയം, അത് ഒരു സെക്കൻഡിന്റെ 8/13500 ഭാഗമാണ് ഒരു ത്രുതി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത. അപ്പൊ ശാസ്ത്രം അത്രയ്ക്കും പെർഫെക്റ്റ് ആണ്. അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ശാസ്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാണ്ഡത്തിലോ 11-ാമത്തെ അധ്യായത്തിൽ ശ്രീമദ് ഭാഗവത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്, കാലത്തിന്റെ ശരിയായിട്ടുള്ള അളവിനെ പറ്റിയൊക്കെ. അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് അത് ഞാനൊരു ചെറിയൊരു ഇത് പറഞ്ഞു, ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ നമുക്ക് സാധുസംഗം ഏറ്റവും പ്രധാനമാണ്. കാരണം ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ നയം ദേഹോ ദേഹ ബാജാമ്രി ലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിദ്ഗുജാമ്യേ തപോ ദിവ്യം പുത്രകയ്യന സ്വത്വം ശുദ്ധേ ബ്രഹ്മസൗഖ്യം തനന്ദം എന്നാണ് ഋഷഭദേവൻ ശ്രീമദ് ഭാഗവത്തിൽ അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഋഷഭദേവനന്റെ മൂത്ത പുത്രനായിരുന്നു ഭരതൻ. ആ ഭരതന്റെ പേരിന് ശേഷമാണ് നമുക്ക് ഇന്നത്തെ ഈ ഭാരതവർഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോ ആ 100 പുത്രന്മാരെ അദ്ദേഹം ഉപദേശിച്ചതുള്ള ഒരു ശ്ലോകമാണിത്. അതായത് ന്യായം, ഈ മർത്യലോകത്തിൽ മനുഷ്യ ശരീരം സ്വീകരിച്ചവർ വെറും പന്നികളെ പോലെ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെ പോലെയോ ആഹാരം മാത്രം തേടി അല്ലെങ്കിൽ മൈഥുനാവസ്ഥ മാത്രം തേടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഹാര നിദ്ര ഭയമൈഥുനം മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ചാൽ പോരത്. അല്ല, അതല്ല ചെയ്യേണ്ടത്. തപോദിവ്യം പുത്രകയേന സ്വത്വം, ശരിയായിട്ട് തപസ്യ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എല്ലായിടത്തും പറയുന്നതാണ് ഈ തപസ്യ. ഇത് വളരെ പ്രധാനമാണ്. യജ്ഞദാന തപക്രിയ പാവനാനി മനീഷിണ, മനുഷ്യനെ പാവനമാക്കുന്നത് അല്ലെങ്കിൽ പരിശുദ്ധീകരിക്കുന്നതാണ് ഈ യജ്ഞം ദാനവും തപസ്ക്രിയകളും. അപ്പൊ ഇത് നമുക്ക് പ്രധാനമാണ്. ഇത് നമുക്ക് ഒരിക്കലും വിട്ടുകളയാൻ പറ്റില്ല. നമ്മളിപ്പോ രണ്ടു മൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു. അകാമോ സർവകാമോ, കാമുള്ളവനായാലും ശരി കാമം ഇല്ലാത്തവനായാലും ശരി, ഏതൊക്കെ തരത്തിലുള്ളവരായാലും ശരി, അവർക്ക് ചെയ്യേണ്ടതാണ് തീവ്രേന ഭക്തിയോഗേന. തീവ്രമായിട്ടുള്ള ഭക്തിയോഗത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഇതിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ നമ്മുടെ അവസ്ഥയിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോ ഓക്കെ, അടുത്ത ശ്ലോകം, അടുത്ത സ്ലൈഡ്. അതിന്റെ അടിയിൽ, സോറി ഒരു സെക്കൻഡ്, പ്രഭുവൊന്ന് പ്ലീസ് കം ബാക്ക്. അതിന്റെ അടിയിൽ കുറച്ച് പോയിന്റ്സ് നോട്ട് ചെയ്ത് കാണുന്നില്ല. ഇതില് ഈ ബാക്ക്ഗ്രൗണ്ടും അല്ല, ഒരേ ഒരേ കളറുമായിട്ട്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ. ആത്മീയ മൂല്യങ്ങൾക്കായി ശരിയായി വിനിയോഗിച്ചില്ലെങ്കിൽ സൂര്യോദയവും സൂര്യാസ്തമയവും സൂചിപ്പിക്കുന്ന സമയം ഉപയോഗശൂന്യമാകും. മനുഷ്യജീവിതം ഒരു വ്യക്തിക്ക് ആത്മീയ വ്യക്തിത്വവും സന്തോഷത്തിന്റെ ഉറവിടവും സാക്ഷാത്കരിക്കുന്നതിന് നൽകപ്പെടുന്നു. ശുദ്ധമായ ഭക്തരുടെ സംഘത്തിൽ ഒരു നിമിഷം സമയത്തിന്റെ സമ്മോഹം വേഴ്സസ് അനുകൂലമായത് സമയത്തിന്റെ ഏറ്റവും മികച്ച ഉപയോഗമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് പറഞ്ഞ സത്സംഗത്തിന്റെ ഗുണം, ആ സത്സംഗം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ മഹത്സേവാദ്വാരം ആഹുർവിമുക്തെ. ഇത് ഋഷഭദേവൻ പറഞ്ഞിട്ടുള്ള തന്നെയാണ്, മഹത്സേവാദ്വാരം ആഹുർവിമുക്തെ. അതായത് അങ്ങനെയുള്ള ആൾക്കാരുമായി നമ്മൾ സംഘം ചെയ്യുമ്പോൾ നമുക്ക് ആ മുക്തിയിലേക്കുള്ള കവാടം മലർക്ക് തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോ
അതിനുള്ള മാർഗങ്ങൾ ഉടനീളം നമുക്ക് ഭഗവത്ഗീതയിലായാലും ഭാഗവതത്തിലായാലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ മനസ്സിലാക്കുക, സ്വീകരിക്കുക. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെച്ചേ മതിയാവും. ഇതിനു വേണ്ടി ആയിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ സമയം മാറ്റി വെക്കുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ കഴിഞ്ഞ എത്രയോ ജന്മങ്ങളിലൂടെ ചെയ്ത ആഹാര നിദ്ര ഭയമായുധനം എന്താ അത് അത് തന്നെ വീണ്ടും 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 ചെയ്യാൻ വേണ്ടി ആയിരിക്കരുത് നമ്മൾ ഈ മനുഷ്യജന്മം ഉപയോഗിക്കുന്നത് എന്ന് വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത സ്ലൈഡ്. അപ്പൊ ഈ സമയം, ഹരേ കൃഷ്ണ, എന്താണ് ഈ അനുകൂല സമയം? അപ്പൊ അത് കേൾക്കാനായിട്ട് നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്യുന്നതാണ്. ഇത് ബ്രഹ്മമുഹൂർത്തത്തിനെ പറ്റിയാണ്. ഒരു മിനിറ്റ്. More and more people are practicing meditation. The purposes can be different, as well as the methods used, but the benefits are very great. However, do you know that there is a proper time to meditate? Yes, according to the Vedas, there is a specific time of the day in which any kind of meditation awards much greater results. This is the time when transcendentalists during the centuries were doing their spiritual practices with renewed efforts and with greater results. Do you want to know the secret? There is a period of the day called Brahma Muhurta. According to the Vedic system, the day is divided into 30 periods called Muhurtas. Each Muhurta consists of a period of 48 minutes. Some of the Muhurtas are auspicious and others inauspicious. The Muhurta is starting from 8 hours before sunrise, around 10 p.m. for example, is the Yama Muhurta. It is connected with death and is thus considered very inauspicious. On the other hand, the Muhurta starting 1 hour and 36 minutes before sunrise is very auspicious. This is the Brahma Muhurta, or the Muhurta of the universe. This is the time when human beings can connect with the superior levels of consciousness or even go beyond, connecting directly with the spiritual plane. To calculate the exact time of the Brahma Muhurta in your place, you need to first get the time of the sunrise. Any good meteorological app will provide this information. If the sun rises at 6:30 a.m., for example, the Brahma Muhurta will start at 4:54 a.m. and go up to 5:42 a.m. The time of the sunrise changes during the year according to the seasons. Therefore, you need to check it periodically to calculate the updated time. The next Muhurta after the Brahma Muhurta is called Samudra, or the Muhurta of the ocean. This is also an auspicious Muhurta which favors introspection. It is thus also favorable for meditation, studies of the scriptures, or any other spiritual practice. Combining these two Muhurtas, we have thus a continuous period of 1 hour 36 minutes before sunrise that is very beneficial for any kind of spiritual practice. This is the time we can connect with the universe and with the transcendental plane beyond it. If you are practicing Krishna consciousness, it's very important to use this time to chant your rounds of the Hare Krishna Maha Mantra in your japa beads before starting other activities of your day. By doing so, you will notice that not only you will be much happier and spiritualized during the day, but also that your day will flow much better. In the Bhagavad Gita, Krishna mentions, Yanisa sarvabhutanam tasyam jagarti samyami yasyam jagrati bhutani sanisa pasyacho munehi. What is night for all beings is the time of awakening for the self-controlled, and the time of awakening for all beings is the night of the introspective sage. Apart from the figurative sense, this verse also applies to the literal sense. Most people prefer to sleep late and wake up after sunrise. The period after sunrise encompasses the Rudra and Ahi Muhurtas, which are very inauspicious. When one wakes up during this time, the influence will affect all his day.
Most people nowadays are stressed up and unhappy, and the time they wake up has a lot to do with it. Serious transcendentalists, on the other hand, go to sleep earlier and wake up earlier, in time to enjoy the auspicious influence of the Brahma Muhurta and the Samudra Muhurta. The auspicious influence of the period influence them in a positive way, allowing them to be happy, peaceful, and spiritually connected during the whole day. ഹരി ഹരി ഹരേ കൃഷ്ണ. നമ്മളിഞ്ഞ് ഇപ്പോ ഇപ്പത്തെ ക്ലാസിന്റെ ഇതിൽ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവരും കണ്ടില്ലേ ബ്രഹ്മമുഹൂർത്തത്തെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം. നമുക്ക് എല്ലാവർക്കും അറിയാൻ കാര്യമാണ്, നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാതെ രാവിലെയാണ്, അതിരാവിലെയാണ്, അതുകൊണ്ട് നമുക്ക് അതിനൊരു മടുപ്പ് വരികയാണ്, അതാണ് പ്രശ്നം. കാരണം നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് ഒരു ലേശം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അതെന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ആർക്കും നേരത്തെ കിടന്നുറങ്ങാൻ നമുക്ക് സാധിക്കാറില്ല. കാരണം നമ്മളിങ്ങനെ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് വെറുതെ നമ്മുടെ സമയം കളഞ്ഞിട്ട് നമ്മുടെ ഉറക്കം കളയും, നമ്മൾ ലേറ്റായി കിടക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ലേറ്റായിട്ട് എണീക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഇതിന് അതിനെ മറികടക്കണം. നമ്മൾ തപസ്യ തപസ്യ ഇതൊക്കെ തപസ്യയുടെ ഭാഗങ്ങളാണ്. നമുക്ക് ഈ എന്താണ് ബ്രഹ്മമുഹൂർത്തം നമ്മളിപ്പോൾ പറഞ്ഞു, അതായത് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപുള്ള ആ സമയമാണ് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ തുടക്കം. ആക്ച്വലി ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറാണ്, 60 മിനിറ്റാണ്. അതല്ലെങ്കിൽ ശാസ്ത്രം ഇത് വേദങ്ങൾ അനുസരിച്ചത് 2 ദണ്ഡ എന്ന് പറഞ്ഞാൽ 30 മിനിറ്റാണ്. ഐ മീൻ ഒരു ദണ്ഡയാണ് 30 മിനിറ്റ്, 2 ദണ്ഡാണ് 60 മിനിറ്റ്. അപ്പൊ ഈ 1 മണിക്കൂർ നേരം, അതായത് ഒരു സൂര്യൻ ഉദിക്കുന്നതിന്റെ 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപേ ഉള്ള ആ സമയം തുടങ്ങി പിന്നീട് അങ്ങോട്ടുള്ള 1 മണിക്കൂറാണ് നമ്മുടെ ഈ ശരിയായിട്ടുള്ള ബ്രഹ്മ മുഹൂർത്തം. നമ്മൾ ഈ മുഹൂർത്തം മുഹൂർത്തം എന്ന് പറഞ്ഞാൽ അതൊരു നിമിഷമല്ല, അതൊരു ഈ ബ്രഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറാണ്. നമ്മളിപ്പോൾ ഈവൻ ഒരു കല്യാണത്തിന് മുഹൂർത്തം നിശ്ചയിക്കുകയാണെങ്കിൽ നമ്മൾ പറയില്ലേ ഏകദേശം 1 മണിക്കൂർ ഉണ്ടാവും ആ ബ്രഹ്മം, ആ മുഹൂർത്തം. അതേപോലെ ഈ ശരിക്കുള്ള മുഹൂർത്തം എന്ന് പറഞ്ഞാൽ 60 മിനിറ്റാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. ഈ സമയത്തെക്കുറിച്ചുള്ള വിശദീകരണം നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് പിന്നീട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹൂർത്തം എന്ന് പറഞ്ഞാൽ 60 മിനിറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രഹ്മ മുഹൂർത്തം 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപ് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ അതും ആ അവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങോട്ടുള്ള മുന്നോട്ടുള്ള 1 മണിക്കൂറും പിന്നെ ഇവിടെ വേറൊരു മുഹൂർത്തത്തെ പറ്റി പറഞ്ഞു സമുദ്ര മുഹൂർത്തം. അപ്പൊ ഇതും വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള മുഹൂർത്തമാണ്. അപ്പൊ ഈ സമയം ചേർത്ത് വെച്ച് നമുക്ക് വേണ്ടുന്ന എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചാൽ വളരെ നന്നായിരിക്കും. നമ്മൾ കുട്ടികളോടൊക്കെ പറയുന്ന പണ്ടൊക്കെ പറയുന്നു, ഇപ്പൊ പറയുന്നുണ്ടോന്ന് അറിയില്ല. കാരണം ഇപ്പോ അച്ഛനമ്മയ്ക്കും തന്നെ എണീക്കാൻ മടിയാണ്, അപ്പൊ പിന്നെ മക്കളോട് അത് പറയേണ്ട കാര്യമില്ല. അപ്പോ നമ്മൾ പറയും, മക്കളോട് പറയും, മക്കൾ നേരത്തെ എഴുന്നേറ്റ് പഠിക്കും, നേരത്തെ എഴുന്നേറ്റ് പഠിച്ചാൽ നമുക്ക് കൂടുതൽ ഫ്രഷായിരിക്കും, കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാവും എന്നൊക്കെ നമ്മൾ പണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യം. നമ്മൾ നേരത്തെ എഴുന്നേറ്റ് തന്നെ പഠിച്ച് ശീലിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അത് ഏറ്റവും പ്രധാനമാണ്. കാരണം ആ സമയത്ത് നമ്മുടെ ബുദ്ധി ഏറ്റവും ഷാർപ്പായിരിക്കും, നമുക്ക് ഏറ്റവും നല്ല നമ്മൾ പൂർണ്ണമായൊരു സത്വഗുണത്തിലായിരിക്കും. ഇതാണ് ഏറ്റവും പ്രത്യേകത. നമ്മൾ കാലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, അതായത് പ്രകൃതിയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു 3 തരത്തിലുള്ള ഗുണങ്ങൾക്ക് അത് വിധേയമാണ്. അത് അപ്പം അതിൽ ആ സമയം അനുസരിച്ച് നമ്മൾ ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ എഴുന്നേറ്റാൽ നമുക്ക് ആ സമയത്ത് ഏറ്റവും നല്ല മാനസികാവസ്ഥ ഉണ്ടാവും. നമുക്ക് സത്വഗുണത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഭംഗിയായിരിക്കും. നിങ്ങൾ മറ്റുള്ള സമയങ്ങളിൽ 2 മണിക്കൂർ പഠിക്കുന്നത് ഇവിടെ 1 മണിക്കൂർ പഠിച്ചാൽ മതി. അത്രയും ഷാർപ്പായിട്ട് നമ്മുടെ മെമ്മറിയും ഉണ്ടാവും. അപ്പൊ ഇത് വളരെ പ്രധാനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഇതിനെ ബ്രഷപ്പ് ചെയ്തിട്ട് തന്നെ ശരിക്കും ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കണം. ഓക്കെ, ഒന്നുകിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വരുന്നു, അഥവാ ഭഗവാൻ കാലത്തിന്റെ രൂപത്തിൽ ക്രമേണ മരണസമയമായി പ്രവേശിക്കും. ഇത് ഭഗവാന്റെ ആഗമനത്തിന്റെ കാര്യം. നമ്മൾ നേരത്തെ പഠിച്ചു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനി ഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം അല്ലേ. അപ്പൊ അത് ഭഗവാൻ വരുന്നത് അതിനുവേണ്ടിയാണ്. അത് 4-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ 8-ാമത്തെ ശ്ലോകത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്?
പക്ഷെ അത് മാത്രമല്ല ഭഗവാന്റെ അവതാര ഉദ്ദേശം. ഭഗവാന്റെ അവതാര ഉദ്ദേശം നമ്മളെ തിരിച്ച് ഭഗവത്സന്നിധി കൊണ്ടുപോകാൻ വേണ്ടി കൂടിയാണ്. അത് ഏറ്റവും പ്രധാനമാണ്. കാരണം ഭഗവാൻ അത്രയ്ക്ക് കരുണാമയനാണ്, നമ്മളെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ. എങ്ങനെയാണ് എനിക്ക് ഇവരെ തിരിച്ച് ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക, എവിടെ നിന്നും തിരിച്ചു വരേണ്ടാത്തതായിട്ട് ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ എനിക്ക് കൊണ്ടുപോകാൻ സാധിക്കും, അവരിവിടെ കിടന്ന് കഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത് അല്ലേ. നമ്മൾ പറഞ്ഞു ഭൂമിരാമനുലോ വായുക്കമ്മറ ഭുനിരേവജ, അതായത് ഇതിന്റെ എല്ലാം ഇടയ്ക്ക് കിടന്നിട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടി അതിനു വേണ്ടിയുള്ള മാർഗങ്ങളാണ് നമുക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ നാലാമത്തെ അധ്യായത്തിൽ ഏഴും എട്ടും കഴിഞ്ഞ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ അതിനുള്ള മാർഗം നമുക്ക് പറഞ്ഞു തന്നെ. എന്താണ്? ജന്മ കർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വത തെക്വാ ദേഹം പുനർജന്മനേതി മാമേത്തി സ്വർഗ്ഗം. അതായത് എൻ്റെ ദിവ്യമായിട്ടുള്ള ജന്മത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചുമുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കും. നമുക്ക് പ്രത്യേകം പറയുന്നൊരു തത്വത, അപ്പൊ സത്യമായിരിക്കണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കി കഴിയേ. എങ്ങനെയാണ് നമുക്ക് സത്യം മനസ്സിലാക്കുക? ഭഗവത്ഗീതയിലൂടെ, ഭാഗവതത്തിലൂടെ, മറ്റു വേദങ്ങളിലൂടെ പറഞ്ഞിട്ടുള്ള സത്യം, ഭഗവത് രചിതമായിട്ടുള്ള ധർമ്മം, സാക്ഷാത് ഭഗവത് പ്രണിതമായിട്ടുള്ള ധർമ്മം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചുമുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കിയാൽ സത്യമാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഭഗവാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഇത് കാരണം സത്യമല്ലാതെ നമ്മൾ വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ശാസ്ത്രങ്ങളിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ അതേപടി ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഇത് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തെക്വാ ദേഹം, ശരീരം വെടിയുമ്പോൾ പുനർജന്മനേതി, നിങ്ങൾക്ക് പിന്നെ പുനർജന്മമില്ല. തെക്വാ ദേഹം പുനർജന്മനേതി മാമേത്തി, എന്നിൽ വന്നു ചേരും നിങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പൊ ഈ ലക്ഷ്യത്തിന് വേണ്ടി നോക്കൂ, അതിനു വേണ്ടി കൂടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാൻ അജനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞു അജോപിസൻ അവ്യാത്മ, നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ അധ്യായത്തിൽ, നാലാമത്തെ അധ്യായം ഭഗവത്ഗീതയിൽ, അജോപിസൻ അവ്യാത്മ ഭൂതാരാം ഈശ്വരോപിതൻ പ്രകൃതി ആത്മ. എനിക്ക് മരണം ജനന മരണങ്ങൾ ഇല്ല. കാരണം ഭഗവാൻ അനാദിരാദി ഗോവിന്ദനാണ്, സർവകാരണകാരണമാണ്, എല്ലാം നമുക്കറിയാം. പക്ഷെ ഭഗവാൻ വീണ്ടും ജനിക്കുകയാണ്. എന്തിനു വേണ്ടി? നമ്മൾക്കൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് ആ ജന്മാഷ്ടമി ദിവസം ഭഗവാനെ കുറിച്ച് കൂടുതൽ ഓർക്കാൻ, ഭഗവാനെ വേണ്ടി ഒരു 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 വ്രതം അനുഷ്ഠിക്കാൻ, നമ്മൾ ഒരുപാട് ഒരുപാട് നാമം ജപിക്കാൻ, ഇതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നുകൊണ്ട് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഭഗവാൻ ഓക്കെ, ചരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി, ഇതൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകാനും അതോടൊപ്പം തന്നെ അവരെ തിരിച്ച് ഭഗവത്തിനിലേക്ക് കൊണ്ടുപോകാനും വേണ്ടി കൂടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതാണ് ഇവിടെ, ഒന്നുകിൽ ഭഗവാൻ നിങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വരുന്നു, അതല്ലെങ്കിൽ പിന്നെ ആയുർഹരതി വൈപ്പുംസാം. അതായത് മൃത്യു സർവഹരശ്ചാം, പത്താമത്തെ അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഞാൻ വരുമ്പോ എന്നിൽ വിശ്വാസമില്ലാത്തവരുടെ അടുത്ത് ഞാൻ വരുമ്പോ എങ്ങനെയാ വരിക? അവരുടെ മൃത്യു എല്ലാം ഹരിച്ചുകൊണ്ട് പോകുന്ന മൃത്യുവായിട്ടാണ് ഞാൻ വരിക. ഇതിലേതാണ് നമുക്ക് വേണ്ടത്? നമുക്ക് ഭഗവാൻ വന്നിട്ട് നമ്മളെ തിരിച്ച് ഭഗവത്സനിലേക്ക് പോകുമ്പോ സന്തോഷമായിട്ട് നമുക്ക് അവിടെ പോവാനോ വേണ്ടേ? അതല്ല, നമുക്ക് ഈ ഭഗവാനെ വിശ്വസിക്കാതിരുന്നു കൊണ്ട് നമ്മൾ മൃത്യുവായിട്ട് ഭഗവാൻ, അപ്പൊ നമ്മൾ എന്തായാലും സമ്മതിച്ചേ മതിയാവുള്ളൂ. ഭഗവാൻ വന്നിട്ട് നമ്മുടെ ജീവൻ ഹരിച്ച് എല്ലാം ഹരിച്ചു കൊണ്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ സമ്മതിക്കാതിരിക്കുന്ന പ്രശ്നം വരുന്നില്ല അവിടെ. അപ്പോൾ ഇതാണ് രണ്ട് കാര്യങ്ങൾ ഇതിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അഥവാ ഭഗവാൻ കാലത്തിൻ്റെ രൂപത്തിൽ മരണസമയത്ത് പ്രവേശിക്കും. നമ്മളുടെ ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ നമ്മൾക്ക് സ്വതന്ത്ര ഇച്ഛയുണ്ട്. നമുക്ക് ഇച്ഛയുണ്ട്, നമുക്ക് എങ്ങനെ വേണമെന്ന് നമുക്ക് ജീവിക്കാം. നമുക്ക് ആ ഒരു ചെറിയ സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഈ ഭഗവാൻ വരുമ്പോൾ കൂടെ പോകാൻ തയ്യാറാവണോ, അതല്ല ഭഗവാനെ തിരസ്കരിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ നിന്നുകൊണ്ട് അവഗണിച്ചുകൊണ്ട് നമ്മൾ നിന്നിട്ട് ഭഗവാൻ വന്നിട്ട് നമ്മളെ ഭഗവാന്റെ കൂടെ മരണത്തിലേക്ക് പോകണോ ആണോ, അതാണോ നമുക്ക് വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ ഇത് രണ്ട് മാർഗങ്ങളാണ് നമുക്ക് ശാസ്ത്രത്തിലുടനീളം പറഞ്ഞു തന്നിട്ടുള്ളത്. അതിന് ഒന്നിന് പ്രവൃത്തി മാർഗം എന്നും മറ്റൊന്നിന് നിവൃത്തി മാർഗം എന്നും പറയും. ഞാൻ ജസ്റ്റ് ചുരുക്കി പറയുകയാണ്. പ്രവൃത്തി മാർഗം എന്നും പ്രവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിക്കാം, അത് പ്രവൃത്തി മാർഗമാണ്. പക്ഷെ നിവൃത്തി മാർഗം, ഈ പ്രവൃത്തി മാർഗത്തിൽ എന്താണുള്ളത്? നമുക്കെല്ലാം വേണം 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 വേണം, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് മറ്റേത് വേണം, മറിച്ചത് വേണം. ഇതാണ് നമ്മുടെ ചിന്ത പ്രവൃത്തി മാർഗത്തിൽ. പക്ഷേ നിവൃത്തി മാർഗത്തിലോ, നിവൃത്തി മാർഗത്തിൽ നമുക്ക് ഒന്നും വേണ്ട,
നമ്മളെല്ലാം തിരസ്കരിച്ച് ഭഗവത്സന്നിധിയിൽ പോവാൻ യോഗ്യരാകുന്ന ആ ഒരു നിമിഷം ത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതാണ് നിവൃത്തി മാർഗം. അപ്പൊ ഇത് രണ്ടും ഇങ്ങനെയാണ്. അപ്പൊ നിവൃത്തി മാർഗത്തിലൂടെ നമുക്ക് തിരിച്ച് ഭഗവത്സന്നിധിയിലേക്ക് പോകാനുള്ള യോഗ്യത നമ്മൾ കൈവരുത്തും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. നമുക്ക് ഈ സ്ലൈഡ് ഇത് കുറച്ച് വലുതായി കാണിക്കുന്നു. ചെറുതായിട്ട് കാണില്ലേ പ്രോ? എന്താ ചെയ്യാ? കാണാൻ പറ്റുമോ? എല്ലാവർക്കും വായിക്കാൻ പറ്റുന്നുണ്ടോ? ആ മൊബൈലാണെങ്കിൽ വായിക്കാൻ പറ്റും അല്ലേ? മൊബൈലിൽ വായിക്കാൻ ചിലപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമായിരിക്കും, ഇല്ലെങ്കിൽ ഇതില് ഓക്കെ. ഇതില് ഇതിലൊരു ഒരു ആദ്യത്തെ ഒരു സ്ലൈഡ് കൊടുത്ത് നോക്കൂ. ഐ ആം ടു യങ് ടു റീഡ് ഭഗവത്ഗീത. ഒരു കുട്ടിയാണ്, കുട്ടിക്ക് ഒക്കെ വായിക്കാൻ പറ്റില്ല സംബന്ധിച്ചു. പക്ഷെ പിന്നെന്താണ്? പോയി കംപ്ലീറ്റ് പോയി. ഇങ്ങോട്ട് അടുത്തിലേക്ക് വരട്ടെ. ഓക്കെ, അപ്പൊ ടു ബിസി ടു റീഡ് ഭഗവത്ഗീത. പിന്നെ നമ്മള് കുറച്ച് വലുതായി നമ്മള് ബിസി ആവുമ്പോ പിന്നെ നമുക്കൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ടു ടയേർഡ് ടു റീഡ് ഭഗവത്ഗീത, ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോ നമുക്കതിന് സമയം ഉണ്ടാവില്ല. പിന്നെ ടു സെൽഫ് സഫിഷ്യന്റ്, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുമ്പോ, നമ്മൾ വളരെ ബിസി ആവുമ്പോ ജോലിയിലായാലും അല്ലെങ്കിൽ ധനം ആർജിക്കുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്ന കാര്യത്തിലായാലും വളരെ ബിസി ആവുമ്പോൾ അപ്പോഴും നമുക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ ടു ബിസി ടു റീഡ് ഭഗവത്ഗീത, ഓഫീസ് ജോലികളിൽ മുഴുകിയിട്ട്. പിന്നെ എല്ലാം കഴിയുമ്പോൾ എന്താ പറയുക, ടു ലേറ്റ് റീഡ് ഭഗവത്ഗീത, അപ്പോഴേക്കും നമ്മൾ വളരെ ലേറ്റ് ആയിപ്പോവും. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതിനൊരു പ്രത്യേക സമയം ഒന്നുമില്ല. ഇത് ശാസ്ത്രത്തിൽ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? അദ്ദേഹം 5 വയസ്സുള്ളപ്പോ കൗമാര്യതാചരിപ്പെട്ടോ ധർമാൻ ഭഗവതാനിക ദുർലഭം മനുഷ്യജന്മം. മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. 8.4 ദശലക്ഷം യോനികളിൽ വെറും 0.4 ദശലക്ഷം മാത്രമാണ് മനുഷ്യ വംശങ്ങളുള്ളത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ അപ്പൊ ഇതിൽ ഏതാ? ഇതൊക്കെ നമ്മുടെ സ്വഭാവം അനുസരിച്ചാണ്. അപ്പോ നമ്മുടെ സ്വഭാവം അനുസരിച്ചല്ലേ നമുക്കൊരു ശരീരം കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഈ മനുഷ്യ ശരീരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെ വളരെ കുറവാണ്. ദുർലഭമായ മനുഷ്യജന്മമാണ് ഈ മനുഷ്യജന്മം നമ്മൾ വിനിയോഗിക്കണം എത്രയും പെട്ടെന്ന്. ഒരു സമയം നഷ്ടപ്പെടുത്താതെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തരുത്. ഒരു കുട്ടി ഭഗവത്ഗീത പഠിക്കാൻ വരികയാണെങ്കിൽ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം. 5 വയസ്സ് കൗമാര്യതാചരിപ്പെട്ടോ ധർമാൻ ഭഗവാന്റെ ധർമ്മം 5 വയസ്സിൽ മുതൽ അല്ലെങ്കിൽ കൗമാരത്തിൽ വെച്ച് തന്നെ തുടങ്ങണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു തരത്തിലും ഇതുമായിട്ട് യോജിക്കാൻ സാധിക്കില്ല. നമുക്ക് സമയമില്ല നമ്മൾ ഒരിക്കലും പറയരുത്. ഇത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് തിരിച്ച് ഭഗവത് സന്നിധിയിൽ പോകണമെങ്കിൽ ഇത് ആവശ്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ ഈ ജനന മരണ ചക്രത്തിലൂടെ ഇങ്ങനെ മാറി മാറി ജനിച്ചു മരിച്ചു കൊണ്ടേക്കും. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് അറിയാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾക്കറിയില്ല ജാതസ്യോ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യച എന്നുള്ള സത്യം നമുക്കറിയില്ല. എല്ലാവരും മരിക്കുമെന്ന് നമുക്കറിയാം, പക്ഷെ എല്ലാവരും വീണ്ടും ജനിക്കുമെന്നുള്ള സത്യം നമുക്കാർക്കും അറിയില്ല. അത് നിങ്ങൾ ഭഗവത്ഗീതയിലൂടെ വേണം മനസ്സിലാക്കാൻ. ഭഗവത്ഗീത മനസ്സിലാക്കി, ഭഗവത്ഗീത വായിച്ച്, ഭഗവത്ഗീത കേട്ട്, കേൾവിയിലൂടെ, ശ്രുതിയിലൂടെ വേണം നമ്മളിത് മനസ്സിലാക്കാൻ. അതിലൂടെ മാത്രമേ നമുക്ക് ആ മാനസികമായിട്ടുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാവുള്ളൂ. അതാണ് ഈ കോഴ്സിന്റെ ലക്ഷ്യം. നിങ്ങൾക്ക് ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് നമുക്ക്. നമുക്ക് ഈ കോഴ്സിനെ പറ്റി പഠിക്കണം. ഇത് കഴിഞ്ഞ് ഇനി കൂടുതൽ വിശദമായിട്ട് ഭഗവത്ഗീതയുടെ ഓരോ അധ്യായവും ഓരോ ശ്ലോകങ്ങളും വ്യക്തമായിട്ട് അതിൻ്റെ ഭാവാർത്ഥങ്ങളും അർത്ഥങ്ങളും എല്ലാം മനസ്സിലാക്കി ആ പൂർണ്ണമായി അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അതിനാ വേണ്ടിയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് ഒരു തുടക്കം മാത്രമാണ്. നമ്മളിത് സ്വീകരിച്ചേ മതിയാവുള്ളൂ. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഒരു ചിത്രം കാണിക്കുന്നു. ഒരു പ്ലീസ് സ്പെയർ സം ടൈം ടു റീഡ് ഭഗവത്ഗീത എന്ന് പറഞ്ഞിട്ട് ഒരു ഭക്തൻ ഇങ്ങനെ ഭഗവത്ഗീത വിതരണം ചെയ്യാൻ പോവാണ്. പക്ഷെ ഇതിലുള്ള ആർക്കും തന്നെ അതിന് സമയമില്ല. കുട്ടികളെ ഞാൻ വളരെ ചെറുപ്പമാണ്, മറ്റു കുട്ടികളും ഞാൻ സ്കൂളിൽ പോകാൻ പഠിക്കാൻ പോകുന്നുണ്ട്, എനിക്കതാണ് ഏറ്റവും വലുത്, എന്നെ എൻജോയ് ചെയ്യുന്ന സമയം, പിന്നെ ഗർഭം ധരിച്ച സമയം, ഇങ്ങനെ വയസ്സായ സമയം, ഇങ്ങനെ ഓരോ രീതി ഇത് ഇതിനൊരിക്കലും മാറ്റമുണ്ടാവില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം പൂർണ്ണമായിട്ട് നമ്മുടെ ഭംഗിയായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. ഇതങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷെ നമ്മൾ ഇതിനിടയ്ക്ക് സമയം നമ്മൾ കണ്ടെത്തിയേ മതിയാവുള്ളൂ. കാരണം ഇത് നമ്മുടെ ജീവാത്മാവിൻ്റെ തിരിച്ചു ഭഗവത്സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നു.
ഇതിൻ്റെ ഭാഗമാണ്. അതിന് നമ്മൾ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ ജീവാത്മാവ് നമുക്ക് വേണ്ടി ചെയ്യും. നമ്മുടെ ഈ ശരീരത്തെ നിലനിർത്തുന്നല്ലേ ജീവാത്മാവ്, ജീവാത്മാവിന്റെ ചേതന കൊണ്ടല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അത് നടക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം നമുക്ക് ആ ജീവാത്മാവിന് വേണ്ടി കൊടുക്കണ്ടേ? എന്താ കൊടുക്കുക? എന്തെങ്കിലും എങ്ങനെ കൊടുക്കുക? ആ തത്ത സ്വർണ്ണക്കൂട്ടിലെ തത്തയെ പോലെ അതിനെ പട്ടിയും കിട്ടി കൊന്നിട്ടാണോ നമ്മൾ അതുകൊണ്ട് ചെയ്യേണ്ടത്? അല്ല, തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തേ മതിയാവൂ. ഈ ജന്മത്തിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. മനുഷ്യ ജന്മത്തിൽ ഈ മനുഷ്യജന്മം പോയി വീണ്ടും നമ്മളൊരു മൃഗമായി ജനിച്ചാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്പെസിയായിട്ട് ജനിച്ചാലോ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള സത്യം. അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം അല്ലേ. മനുഷ്യ ജീവിതത്തിൻ്റെ സമയം വളരെ പരിമിതമാണ്, ഇത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഒരുപാട് വർഷങ്ങളില്ല, നമുക്ക് 100 വർഷമാണ് ഈ കലിയുഗത്തിൽ തന്നിട്ടുള്ളത്. അതും 100 വർഷം പൂർണ്ണമായി നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേറൊരു ശ്ലോകമുണ്ട് ശ്രീമദ് ഭാഗവത്തിൽ. അതായത് ആദ്യത്തെ 10 വർഷം ചെറുപ്പകാലത്തും നഷ്ടപ്പെടുന്നു, പിന്നെയുള്ള 10 വർഷം ജോലി ചെയ്യുന്നതിലോ പഠിക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നു. അങ്ങനെ പലതും പല രീതിയിൽ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടുന്നാണ് നമുക്ക് ഭഗവത്ഗീത പഠിക്കാൻ സമയം ഉണ്ടാകുന്നത്? അപ്പൊ ഇതിനിടയ്ക്ക് വെച്ച് നമ്മൾ ഇതിന് ഈ ഒരു രീതിയിലേക്ക് നമ്മൾ മുന്നേറാൻ ശ്രമിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ, കാരണം നമ്മുടെ ഭൗതിക ലോകം ഭൗതിക ജീവിതത്തോടൊപ്പം തന്നെ നമ്മൾ ആധ്യാത്മിക ജീവിതത്തിലും പുരോഗതി പ്രാപിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഇതിലൊരു നാരദ മഹർഷിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു. ചന്തുലാൽ എന്ന് പറഞ്ഞ ഒരു ഭക്തൻ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി നാരദ മഹർഷി അദ്ദേഹം, കാരണം നാരദ മഹർഷി എല്ലാ ഭക്തന്മാരെയും തിരിച്ചു ഭഗവത്സനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകം മുഴുവൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. അങ്ങനെ ചന്തുലാലിൻ്റെ അടുത്ത് വെച്ചപ്പോൾ ചന്തുലാൽ പറഞ്ഞു, അയ്യോ എനിക്ക് ഞാൻ എൻ്റെ ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, എനിക്കിപ്പോൾ ആ ഭാര്യനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റും. എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷേ എൻ്റെ ഭാര്യനെ വിട്ടിട്ട് ഞാൻ എങ്ങനെയാണ് വരിക? അപ്പൊ അങ്ങനെ ഓക്കെ ശരി പിന്നെ വരാന്ന് പറഞ്ഞു നാരദ മഹർഷി പോയി. നാരദ മഹർഷി തിരിച്ച് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞ് വന്നപ്പോ ഇവിടെ ചന്തുലാലിന് കുട്ടികളായി, ഭാര്യന് കുട്ടികളായി, പിന്നെ അവർക്ക് കുട്ടികളായി. അങ്ങനെ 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 ഒരു സമയത്ത് അദ്ദേഹത്തിന് വരാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. എത്രയോ പ്രാവശ്യം നാരദ മഹർഷി വന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചു. പക്ഷെ അവസാനം വരെയും അദ്ദേഹം ആ ഒരു ദിവസം പോകുന്നപ്പോ വീടെല്ലാം തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോ ചന്തുലാൽ അവിടെ കാവലിരിക്കുകയാണ്. അപ്പോൾ കാരണം പറഞ്ഞു, എൻ്റെ മക്കളെല്ലാവരും വന്ന് പുറത്ത് പോയിരിക്കുകയാണ്, മക്കളും പേരക്കുട്ടികളൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്, അവരൊന്നും വീട് പോലും വഴിയായിട്ട് അടയ്ക്കാതെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വല്ല നായ പൂച്ചയോ പട്ടിയോ വല്ലവരും കയറിയാലോ കള്ളന്മാർ കയറിയാൽ എന്താവും ഈ വീടിൻ്റെ അവസ്ഥ? അതുകൊണ്ട് ഞാൻ അവിടെ കാവലിരിക്കുകയാണ് അതിന് വേണ്ടി. അങ്ങനെ അങ്ങനെ അദ്ദേഹം ഒരു ദിവസം മരിച്ചു. ആ പ്രാവശ്യം തന്നെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചിട്ട് പിന്നെ ജനിച്ചപ്പോൾ എന്തായി? അദ്ദേഹം ഒരു നായയായിട്ടാണ് ജനിച്ചത്, അതേ വീടിന് കാവൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അറ്റാച്ച്മെന്റിന്റെ പ്രത്യേകതയാണിത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തോട് അറ്റാച്ച്മെന്റിന്റെ അവസാന നിമിഷം വരെ, നമ്മൾ അന്ന് പഠിച്ചില്ലേ, അന്ധകാലേ ചമാമേവ സ്മരൻമുക്ത കളേവരം യപ്രേതി സമദ്ഭാവം യാതി നാസ്തി അത്ര സംശയ. അപ്പൊ നമുക്ക് എന്തെങ്കിലും എന്തിനോടെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ മരണസമയത്ത് അത് തന്നെ നമ്മുടെ ചിന്തയിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അതനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമുക്ക് കിട്ടുക. അങ്ങനെ ആ വീടിനോടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ട് ആ വീടിനെ കാവൽ നിൽക്കുന്നു. കാരണം ഞാൻ ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കിയ വീടല്ലേ ഇത്. ഇത് ഞാൻ കാവലിരുന്നിട്ടില്ലെങ്കിൽ എന്താവും? അതിന് കാവലിരിക്കുന്നതിനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അദ്ദേഹത്തിന് എന്താ സംഭവിക്കുക? അദ്ദേഹം അവിടെ ഒരു കാവൽക്കാരനായിട്ടോ അല്ലെങ്കിൽ ഒരു നായയായിട്ടോ അദ്ദേഹം അവിടെ വീണ്ടും ജനിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ. ഇത് വളരെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമുക്ക് ഒരിക്കലും അറ്റാച്ച്മെന്റ് പാടില്ല. നമ്മൾക്ക് ഒന്നിനോട് നമുക്കൊരു സമയം ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറ്റാച്ച്മെന്റിന് ഇല്ലായ്മ ചെയ്യണം. നമുക്ക് ആ വൈരാഗ്യബുദ്ധി ഉണ്ടാവണം. അതിനാണ് നമ്മൾ പറയുന്നത് വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി അസു വൈരാഗ്യം. ജനയതി അത് ഉണ്ടായിത്തീരും. എങ്ങനെ? ഭഗവത് ഭക്തി ചെയ്യുമ്പോൾ ആസു വൈരാഗ്യവും ജ്ഞാനവും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഭഗവാനെ ഭക്തിയോഗത്തിലൂടെ മുന്നേറാൻ നമ്മൾ ശ്രമിക്കുക. ഭഗവാൻ പറയുന്നുണ്ട്, തേഷാം സതതയുക്താനം, ഇന്നലെ നമ്മൾ പറഞ്ഞ ശ്ലോകം, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏ നമാം ഉപയാന്തിത്തെ. എന്നെ സതതയുക്താനാം പ്രീതിപൂർവകം ഭജിക്കുന്നവർക്ക് അവർക്ക് അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടുന്ന ജ്ഞാനം നൽകും. എന്തിനുള്ള ജ്ഞാനം? എന്നിൽ വന്നു ചേരാൻ ആവശ്യമായിട്ടുള്ള ജ്ഞാനം ഞാൻ നൽകും എന്നാണ് ബുദ്ധിയോഗം. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് കടക്കാം. ഭൗതിക പ്രജ്ഞത്തിൻ്റെ കാലഗണന കൽപ്പങ്ങളിലൂടെയാണ്
ഒരു കൽപ്പം ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് ഇത് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല പക്ഷെ നമ്മൾ ഈ ഈ കലിയുഗത്തിന് 432,000 വർഷമാണ് ഈ കലിയുഗത്തിന്റെ വ്യാപ്തി ഈ വ്യാപ്തിയിൽ ഇത് ഇത് ഓരോ യുഗങ്ങൾ മാറുന്നു ഇത് കലിയുഗത്തിൻ്റെയാണ് ഏറ്റവും കുറഞ്ഞ വ്യാപ്തി 432,000 വർഷം അതേസമയം ഇതിനു മുമ്പുള്ള ദ്വാപരയുഗത്തിലെ അതിൻ്റെ ഇരട്ടിയാണ് അതായത് 864,000 ലക്ഷമായിരുന്നു കഴിഞ്ഞ അതിൻ്റെ വ്യാപ്തി അതിൻ്റെ അതിനു മുമ്പുള്ള ത്രേതായുഗത്തിന് 432,000 × 3 × 3 കലിയുഗത്തെക്കാളും 2.5 ദ്വാപരയുഗം 3.5 ത്രേതായുഗം 4.5 സത്യുഗം ഇത് ഒരു കാൽക്കുലേഷൻ ഒരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ പറയുന്നതാണ് അപ്പൊ നിങ്ങൾക്ക് എളുപ്പമാണ് അപ്പോ 432,000 × 10 എന്ന് പറഞ്ഞാൽ 4 ചതുർയുഗങ്ങൾ ചേരുന്നതാകും അപ്പൊ പക്ഷെ ഇതില് പറയ ഈ 4 ചതുർയുഗങ്ങൾ ചേരുന്നത് അതിനാണ് ഒരു മഹാ യുഗം എന്ന് പറയുന്നത് ഈ മഹായുഗത്തിന്റെ 1000 ഗുണനമാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ അതിനെയാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു പകലാണ് കൽപ്പം നമുക്കിത് കണക്കൂട്ടാൻ പോലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പക്ഷേ എന്നിരുന്നാലും ഇത് ശാസ്ത്രമനുസരിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് 8-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട് അത് നമുക്ക് പിന്നീട് പഠിക്കാം വിശദമായി നിങ്ങൾ കൂടുതൽ ആഴത്തിൽ ഭഗവതിയെ പഠിക്കുന്നത് നമുക്ക് പഠിക്കാൻ സാധിക്കും അപ്പോൾ ഇവിടെ അതിന് ആ ഒരു ഒരു ദിവസത്തെ 12 മണിക്കൂർ അതിനെയാണ് ഒരു കൽപ്പമായിട്ട് ഇവിടെ പറഞ്ഞു തരുന്നത് അപ്പോൾ ഇവിടെ നോക്കൂ സത്യയുഗം ത്രേതായുഗം ദ്വാപരയുഗം കലിയുഗം ഈ യുഗങ്ങൾ തുടർന്നു കൊണ്ട് അധപ്പതിക്കുന്നു 5000 വർഷങ്ങളായി കലിയുഗം ആരംഭിച്ചിട്ട് കലിയുഗത്തിൽ മത്സരം അജ്ഞാനം അധർമ്മം കലഹം കാപട്യത്തിൻ്റെയും മറ്റും യുഗമാണ് കലിയുഗം അപ്പൊ ഇവിടെ നമ്മളിപ്പോ കലിയുഗത്തിലാണുള്ളത് പക്ഷെ 5000 വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ നമുക്കറിയാം പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഇപ്പൊ തന്നെ വളരെ ഭംഗിയായിട്ട് അറിയാം ഒരു 50 വർഷം മുൻപുണ്ടായിരുന്ന കലിയുഗമാണോ ഇന്നുണ്ടായിരുന്നല്ല ദിവസം ചെല്ലും തോറും ഓരോ വർഷങ്ങൾ മുന്നോറും തോറും കലിയുഗം വീണ്ടും അതപ്പതിച്ചുകൊണ്ടേയിരിക്കുകയാണ് ശാസ്ത്രത്തിൽ എന്താ പറയുന്നത് പ്രായണ അൽപായുസ സഭ്യകലയസ്മിൻ വിവേചന മന്ദാസുമന്ദമതയോ മന്ദഭാഗ്യാഹ്യോ ഭാഗ്യം കുറവാണ് ആയുസ് കുറവാണ് നമ്മുടെ സൈസ് കുറവാണ് എല്ലാ തരത്തിലും നമ്മൾ വളരെയധികം ഡിസ്റ്റേബ്ഡ് ആണ് ഉപദ്രുത നമ്മൾ നമുക്ക് ഒരിക്കലും ഒരു 10 മിനിറ്റ് ശ്രദ്ധയോടുകൂടി ഒന്നും ചിന്തിക്കാൻ ഇന്ന് സാധിക്കില്ല കലിയുഗത്തിന്റെ പ്രത്യേകതയാണ് അപ്പോ മന്ദഭാഗ്യ ഭാഗ്യം കുറവാണ് നമുക്ക് മന്ദഭാഗ്യാഹി ഉപദ്രുത ഉപദ്രുതം ഈസ് ഓൾവേസ് ഡിസ്റ്റർബ് പൂർണ്ണമായിട്ടും നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണ് ഇത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ് നമുക്ക് എപ്പോഴും വേവലാതിയാണ് ഉത്കണ്ഠയാണ് എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കുന്നത് ഉത്കണ്ഠയാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാനുള്ള മാർഗമാണ് നമുക്ക് ഈ ഹരേ കൃഷ്ണ മന്ദിര ജപം നമ്മൾ ചെയ്യുന്നത് അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള മാർഗമാണ് അതിലൂടെ മാത്രമേ നമുക്ക് ഈ കലിയുഗത്തിൽ രക്ഷ നേടാൻ സാധിക്കൂ എന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കണം അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് വെക്കണം നമ്മൾ അപ്പോൾ മാത്രമേ നമുക്ക് ഈ നാമജപത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ പിന്നെ വേദങ്ങൾ പ്രകാരം സമയത്തിൻ്റെ ആശയം ചാക്രിക ശാശ്വതവും ഓക്കെ ലൈഫ് ഓഫ് ബ്രഹ്മ ഇത് നമ്മളിപ്പോൾ പറഞ്ഞു ലൈഫ് ബ്രഹ്മാവിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഒരു 12 മണിക്കൂറാണ് നമ്മൾ പറഞ്ഞത് ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഒരു 12 മണിക്കൂർ മാത്രമാണ് ആ 12 മണിക്കൂർ പോലെ തന്നെ അത്രയും 12 മണിക്കൂർ രാത്രിയുണ്ട് അല്ലേ രാത്രിയും യുഗസഹസ്രാന്ത് അത്ര തന്നെ അപ്പോൾ അപ്പത്തരായ ഒരു ദിവസമായി അല്ലേ 12, 12, 24 മണിക്കൂറായ ഒരു ദിവസമായി പിന്നെ ആ ഒരു ദിവസം പോലെയുള്ള 365 ദിവസം പിന്നെ ആ 365 ദിവസം പോലെയുള്ള 100 വർഷം ഇതാണ് ബ്രഹ്മാവിൻ്റെ ആയുസ് അപ്പൊ ആ ബ്രഹ്മാവിന്റെ ആയുസിന് ശേഷമാണ് ബ്രഹ്മാവിന്റെ മരണം സംഭവിക്കുക അപ്പോഴാണ് ശരിയായിട്ടുള്ള പ്രളയം ഉണ്ടാകുന്നത് എല്ലാം നശിക്കുന്നത് അല്ലാതെ ഈ ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിനും ഓരോ ബ്രഹ്മാവിന്റെ പകരം അവസാനിക്കുമ്പോഴും പ്രളയമുണ്ടാവും നൈമിഷിക പ്രളയമുണ്ടാവും അത് കഴിഞ്ഞ് പിന്നെ പിന്നെ 12 മണിക്കൂർ ഒന്നും സംഭവിക്കുന്നില്ല പിന്നെ ആ സമയത്ത് 12 മണിക്കൂർ ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയമാണ് ആ സമയത്ത് ഒരു സൃഷ്ടിയും ഒന്നും നടക്കുന്നില്ല അപ്പോൾ പിന്നീട് വീണ്ടും ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോഴാണ് ഭഗവാന്റെ വീക്ഷണത്തിലൂടെ സൃഷ്ടികൾ തുടങ്ങുന്നത് ഇത് നമുക്ക് കൂടുതൽ വിശദമായി പിന്നീട് പഠിക്കാം ഇത് ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറഞ്ഞേ ഉള്ളൂ അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ ബ്രഹ്മാവിന്റെ പകൽ എന്ന് പറഞ്ഞാൽ കൽപ്പമാണ് ആ കൽപ്പത്തിന്റെ അളവ് എത്രയുമാണ് 432,432,000 വർഷം × 2 × 1000 അത്രയുമാണ് ഈ ഒരു കൽപ്പം എന്ന് പറഞ്ഞു നമ്മൾ സംബന്ധിച്ചോളം നമ്മളെ 12 മണിക്കൂറാണ് നമ്മൾ പറയുന്നത് പക്ഷേ ബ്രഹ്മാവിന്റെ ആ ആയുസ് ബ്രഹ്മാവിന്റെ 12 മണിക്കൂർ അത്രയുമാണ്
അപ്പൊ ഇത് ഇത് എല്ലാവർക്കും ബാധകമാണ്. കാരണം എന്താ വെച്ചാല് ഇത് ഇതാണ് നമ്മൾ പറയല്ലേ എന്താ പറയാ ടൈം ആൻഡ് സ്പേസ് റിലേറ്റിവിറ്റി. എന്താ അതിന് പ്രത്യേക പേരുണ്ടല്ലോ, ഐൻസ്റ്റൈൻ കണ്ടുപിടിച്ച, ഇപ്പൊ അടുത്ത് കണ്ടുപിടിച്ചാണ്. പക്ഷെ ഇത് ഐൻസ്റ്റൈൻ ഇപ്പൊ അടുത്താണ് ഇത് കണ്ടുപിടിച്ചത്. പക്ഷെ ഇതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ ഇതൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതില് ഒരു തരത്തിലും നമുക്കത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ല പണ്ട്. പക്ഷെ ഇന്ന് ഇന്നിപ്പോ ഐൻസ്റ്റൈൻ അത് പറഞ്ഞപ്പോ നമ്മൾ അത് ഓക്കെ, തിയറി ഓഫ് റിലേറ്റിവിറ്റി അല്ലേ, ടൈം ആൻഡ് സ്പേസ്. അതായത് സ്പേസിലേക്ക് മേല് കൂടുതൽ കൂടുതൽ നമ്മൾ മേലോട്ട് പോകും തോറും ഈ ടൈമിന് വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ഒരു 12 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ അത്രയും വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ പകുതി പകലിന്. അപ്പൊ ഇവിടുത്തെ നമ്മുടെ 6 മാസമാണ് ചന്ദ്രലോകത്തിലെ ഒരു ദിവസം. നമ്മളിവിടുത്തെ 1 മാസമാണ് പിതൃലോകത്തിലെ ഒരു ദിവസം. അപ്പൊ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഭാഗവത്തിൽ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞതുണ്ട്. കൂടുതൽ വിശദമായിട്ട് നമുക്കത് പഠിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ടൈം ആൻഡ് സ്പേസ്, അത് തിയറി ഓഫ് റിലേറ്റിവിറ്റി. അതായത് ഇത് 1900s ഈ തിയറി ഓഫ് റിലേറ്റിവിറ്റി വന്നത്. ഓൺലി മേ ബി ഒരു 1900s ആണ് ഇതിൻ്റെ ഈ ഈ സത്യം കണ്ടുപിടിച്ചത്. ഐൻസ്റ്റൈൻ പ്രൂവ് ചെയ്തത്, കണ്ടുപിടിച്ചതല്ല പ്രൂവ് ചെയ്തത്. ബിക്കോസ് എവറിഥിങ് ഈസ് ലൈക്ക് ഇത്, എല്ലാം റിലേറ്റഡ് ആണ്. നമ്മളെല്ലാത്തിനും ഇവിടെ പ്രകൃതിയിൽ നമുക്ക് ഒന്നും സൃഷ്ടിക്കാൻ സാധ്യമല്ല. നമ്മൾ ഉള്ളതിനെ മാറ്റിമറിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാൻ ഭൂമിയിലോ പനലോ വായു തന്നിട്ടുണ്ട് നമുക്ക്. അതിൽ നിന്ന് അതിനെ കൂട്ടിച്ചേർത്ത് നമ്മൾ വ്യത്യസ്ത രൂപങ്ങൾ സൃഷ്ടിക്കുകയാണ്. നമ്മൾ വീടുണ്ടാക്കുന്നു, ഇഷ്ടി ഉണ്ടാക്കുന്നു, മതിലുണ്ടാക്കുന്നു, ഇതുണ്ടാക്കുന്നു, ഇതുണ്ടാക്കുന്നു. ഇതൊക്കെ ഈ ഉള്ള പദാർത്ഥങ്ങൾ, ഭഗവാൻ തന്ന പദാർത്ഥങ്ങളെ അനുയോജിപ്പിച്ച് നമ്മളതിന് വേറെ രൂപത്തിലാക്കി മാറ്റുക. അതിന് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അല്ല, നമുക്ക് ഒന്നും സൃഷ്ടിക്കാനുള്ള കഴിവ് നമുക്ക് ആർക്കുമില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അതുണ്ടാക്കി, ഞാൻ ഇതുണ്ടാക്കി, ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല നമുക്ക്. ഭഗവാൻ തന്നതിനെ മാറ്റിമറിച്ച് അതിനെ വ്യത്യസ്ത രൂപത്തിലാക്കിയെടുക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ആ ഒരു സത്യം നമ്മൾ ഓർക്കണം. ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള കാരുണ്യം കൊണ്ട് നമുക്ക് മറ്റു പലതും അതിൻ്റെ വ്യത്യസ്ത സങ്കലനത്തിലൂടെ അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഓക്കെ, അടുത്ത സ്ലൈഡ് പോകും. ഓക്കെ, സമയം അപചയത്തിന് കാരണമാകുന്നു. അതായത് സമയം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ക്ഷയമാണ് സംഭവിക്കുന്നത് അല്ലേ. ഇതിങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോകും. നമ്മൾ നേരത്തെ 6 തരത്തിലുള്ള വ്യതിയാനങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലായിരുന്നു. എന്തൊക്കെയായിരുന്നു അത്? ശരീരത്തിന് 6 വ്യതിയാനങ്ങൾ, ജനിക്കുന്നു, വളരുന്നു, പിന്നെ കുറച്ചു കാലം നിലനിൽക്കുന്നു, പിന്നെ പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നെ ക്ഷയിക്കാൻ തുടങ്ങുന്നു, പിന്നെ മരിക്കുന്നു. അപ്പം ഇത് ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാത്തിൻ്റെയും വ്യതിയാനങ്ങളാണിത്. ഇതിന് യാതൊരു സംശയവും വേണം. ഇത് ഏത് വസ്തു നിങ്ങൾ എടുത്തു നോക്കിയാലും, ഒരു മരമായാലും ശരി, ഒരു ചെടിയായാലും ശരി, ഒരു പഴമായാലും ശരി, ഇതിൻ്റെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഇതാണ് പ്രകൃതിയുടെ നിയമം. സമയം അപചയത്തിന് കാരണമാകുന്നു. കാലചക്രം, സമയവിപ്ലവം അമാനുഷികതയ്ക്ക് കാരണമാകുന്നു. ക്ഷണികങ്ങളായ കാര്യങ്ങൾ ശാശ്വതമാക്കാൻ പരിശ്രമിക്കുമ്പോൾ നാം സ്വയം നമ്മെ തന്നെ കഷ്ടപ്പെടുത്തുന്നു. പ്രകൃതിക്ക് വിപരീതമായിട്ട്, കാരണം പ്രകൃതിയുടെ നിയമമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, എല്ലാം അപചയം ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷെ അതിനെ പിടിച്ചു നിർത്താൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും കഷ്ടപ്പാടുകൾ മാത്രമേ ഉണ്ടാവൂ. ഓക്കെ, ഇനി ഇതിൽ പറയുന്നതാണ് ഹോറോസ്കോപ്പ് അതോ ഹൊറർസ്കോപ്പ്. ഇതാണ് ഇനി നമ്മൾ ഈ ഹോറോസ്കോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കും? നമ്മളൊക്കെ നമ്മളെല്ലാവരും നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുട്ടി ജനിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോഴോ നമുക്ക് വളരെ സന്തോഷമാണ് അല്ലേ. പക്ഷെ പ്രഭുപാദർ പറയുന്നത് എന്താ അറിയോ, നമ്മൾ ശാസ്ത്രത്തിൽ പറയുന്നതനുസരിച്ച് പ്രഭുപാദർ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു കുട്ടി ജനിച്ചാൽ കുട്ടി ജനിക്കുകയല്ല ചെയ്യുന്നത്, ആ കുട്ടിയുടെ മരണമാണ് ജനിച്ചിരിക്കുന്നത്. കാരണം നമുക്കൊരു ഒരു ഡെസ്റ്റിനേഷൻ അവിടെ ഉണ്ട് ഓൾറെഡി. അതുവരെ ആ കുട്ടി എന്തായാലും ജീവിക്കുള്ളൂ. നമ്മളെല്ലാവരുടെയും അവസ്ഥയാണിത്. നമ്മൾ ഓരോ പ്രാവശ്യം ജന്മദിനം കൊണ്ടാടുമ്പോഴും നമ്മൾ ഓരോ ദിവസവും നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ ഓർമ്മിക്കണം, നമ്മുടെ ചിന്താഗതിയിൽ അത് ഉണ്ടായിരിക്കണം.
അപ്പൊ അതുകൊണ്ട് അതാണ് നേരത്തെ പറഞ്ഞത്, അത് ഓരോ സെക്കൻഡും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. ആ സെക്കൻഡ് നമ്മൾ വിനിയോഗിച്ച് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ഈ സംസാര ചക്രത്തിൽ നിന്ന് മാറി രക്ഷപ്പെട്ട് പോകാനുള്ള മാർഗം നമ്മൾ സ്വീകരിക്കണം. അതല്ലാതെ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ പുനഃപുനഃചർവ്യത ചർവടാനം ടവച്ചത് തന്നെ വീണ്ടും ടവച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടതെന്നാണ് നമുക്കിവിടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. ഇത് അത് ഹോറോസ്കോപ്പ് ആണോ അതോ ഹൊറർ സ്കോപ്പ് ആണോ എന്ന് നമ്മൾ ചിന്തിക്കണം അല്ലേ. ഇതിലെ ഒരു മഹാഭാരതത്തിൽ ഒരു ഒരു ശ്ലോകമുണ്ട്, അതായത് ധർമ്മരാജാവ് യമധർമ്മരാജാവ് അർജുനോട് യുധിഷ്ഠിര മഹാരാജാവിനോട് ചോദിച്ചു, ഇതിലേറ്റവും ആശ്ചര്യകരമായിട്ടുള്ള കാര്യം എന്താണ് ഈ ലോകത്തിൽ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറയുന്നതാ, അഹനി അഹനി ഭൂതാനി കഷ്ടന്തി യമാലയം ശേഷാസ്ഥാവരമിച്ചന്തി ഇം ആശ്ചര്യമതപ്പർ. അതായത് ദിവസം ചോറും എത്രയോ ആൾക്കാർ ഇങ്ങനെ യമാലയത്തിൽ പോകുന്നുണ്ട് അല്ലെങ്കിൽ മരിച്ചു പോകുന്നുണ്ട്. അഹനി അഹനി ഭൂതാനി ഗച്ഛന്തിയമാലയം. പക്ഷെ ബാക്കിയുള്ളവരെന്താ വിചാരിക്കുന്നത്? ശേഷ സ്ഥാപനം ഇത്തന്തി, അവർ വിചാരിക്കുന്നത് ഞാൻ എവിടെയും പോലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും വിചാരിക്കും അല്ലേ. ഇതിലും അത്ഭുതകരമായിട്ട് എന്താണുള്ളതെന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചത് അച്ഛൻ്റെ അടുത്ത്. യമധർമ്മരാജാവിൻ്റെ പുത്രനാണല്ലോ യുധിഷ്ഠിരൻ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, ഈ നമ്മൾക്ക് ആർക്കും ഇതേക്കുറിച്ച് ബോധമില്ല. നമ്മൾ പറയില്ലേ ഈ പഴുത്ത പ്രാവിൻ്റെ ഇല ഇങ്ങനെ വീഴുമ്പോൾ പച്ച ഇലകൾ ഇങ്ങനെ കൊട്ടിച്ച് ചിരിക്കും അവിടെ ഇരുന്നിട്ട് അല്ലേ. അപ്പോൾ അത് അതിനറിയില്ല നാളെ ഞാനും ഇതേപോലെ വീഴാൻ പോകുന്നതാണെന്നുള്ള ആ സത്യം നമുക്ക് ബോധവാന്മാരായിരിക്കണം. അതനുസരിച്ച് വേണം നമ്മുടെ പ്രവൃത്തികൾ. നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് മുൻപ് തിരിച്ചു പോകാനുള്ള അവസരം വീണ്ടും യമധർമ്മരാജന്റെ അല്ലെങ്കിൽ ഈ ജനന മരണ ചക്രത്തിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും ഉടലേണ്ടി വരുന്നതിന് മുൻപായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു ലോകസിനിടയ്ക്ക് പോകാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അതിനുള്ള മാർഗമാണ് നമുക്ക് ഭഗവത്ഗീതയിലൂടെയും ശ്രീമദ് ഭാഗവത്തിലൂടെയും മറ്റു പുരാണങ്ങളിലൂടെയും അന്താരാഷ്ട്ര കൃഷ്ണാവബോധസമിതി നമുക്ക് പ്രവർത്തിച്ച് കാണിച്ചു തരുന്നത്. ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധസമിതി എന്ന ഒരു പ്രസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ ആരും ഇതിനു വേണ്ടി ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ട്, ആൾക്കാരുണ്ടായിരിക്കാം, പക്ഷെ അത് ശരിയായ രീതിയിലല്ല. അവർക്ക് അവരുടേതായ രീതിയിൽ എല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് അവരുടെ എല്ലാ പ്രവൃത്തികളും. നമുക്കറിയാം ആധ്യാത്മ ലോകത്തിലുള്ള മറ്റ് സന്യാസിമാരായാലും അല്ലെങ്കിൽ മറ്റ് ഏത് തരത്തിലുള്ള ആൾക്കാരും ഒരിക്കലും ശരിയായ പക്വതയോടെ അല്ലെങ്കിൽ ഈ ഈ യമനിയമങ്ങളെ പാലിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാത്തടത്തോളം കാലം ഒരിക്കലും നമുക്കിതിന് പരിപൂർണത ലഭിക്കാൻ പോകുന്നു. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ് നമുക്ക് ഇന്ന് അന്താരാഷ്ട്ര കൃഷ്ണബോധസമിതി പ്രഭാതരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇന്ന് എല്ലാ ഇടങ്ങളിലും ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഈ അന്താരാഷ്ട്ര കൃഷ്ണബോധസമിതി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കിട്ടുന്ന ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ജ്ഞാനമാണ്. ഇതിന് യാതൊരു കലർപ്പുമില്ലാതെ ഭഗവാൻ പറഞ്ഞിട്ട് അതേ കാര്യങ്ങൾ ഒരു ഗുരു പരമ്പരയിലൂടെ, വിശിഷ്ടമായ ഗുരു പരമ്പരയിലൂടെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഇന്ന് സാധ്യമായിരിക്കുകയാണ്. ഇതിനെ വിനിയോഗിക്കുക, ഇതാണ് നമ്മുടെ എല്ലാവരുടെയും അപേക്ഷ. അപ്പോ അടുത്തത് യമരാജാവ് അയച്ച കത്തുകൾ. ഇത് നമ്മുടെ എല്ലാവരുടെ അവസ്ഥയാണ്, നമുക്ക് അറിയുന്ന കാര്യമാണിത് അല്ലേ. ഇതിനൊന്നും പ്രത്യേകം ഒന്നും പറയാനില്ല. അതായത് അമൃതയുടെ മുടി ക്രമേണ നരച്ചു തുടങ്ങി, അമൃതയുടെ പല്ലുകൾ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടു, ഭക്തർ വീണ്ടും ആസന്നമായ മരണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി, അമൃതയുടെ കാഴ്ചശക്തി മങ്ങി, അമൃത ഇപ്പോൾ വളരെ വൃദ്ധനായിട്ട്. ഇവിടെ ഈ അമൃത എന്നുള്ള പേര് നമ്മുടെ ഓരോരുത്തരുടെയും പേരാണ് ഇവിടെ ചേർക്കേണ്ടത്. നമുക്ക് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഇനി അങ്ങനെ കൂടുതൽ എൻജോയ് ചെയ്യാൻ സാധിക്കും, ഇനി കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് സുഖിക്കാൻ എങ്ങനെ സാധിക്കും, ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ അമൃതയുടെ സ്ഥാനത്ത് നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ യമരാജാവ് പറഞ്ഞു, അമൃത ആത്മീയ ജീവിതത്തിൽ താല്പര്യമില്ലാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അർത്ഥത്തിലും ഇന്ദ്രിയ തൃപ്തിയിലും ചെലവഴിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ച കത്തുകളുടെ സന്ദേശം എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും? അപ്പൊ ഇത് മായാശക്തിയാണ്. നമ്മൾ ഈ മായയുടെ ശക്തി കൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മുടെ ചെവിയിൽ പോകാൻ പോകുന്നില്ല. പക്ഷേ അത് മാറ്റിവെച്ചിട്ട് നമ്മളൊന്ന് ചിന്തിക്കണം, ഇന്ന് എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം കേൾക്കുന്നത്, നമുക്ക് എന്ത് വേണ്ടിയാണ് ഇതൊരാൾ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു തരുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ വീണ്ടും വീണ്ടുമുള്ള ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഒന്നല്ല നാല് കത്തുകൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു, എന്നാൽ നിങ്ങൾ
അവയെല്ലാം അവഗണിച്ചു. അപ്പോൾ നിങ്ങൾ ഒന്നല്ല നാലല്ല പത്ത് ചിലപ്പോൾ 100 കത്ത് വന്നാലും നമുക്ക് ഇതിൽ ഇതിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ മായയുടെ മായാവലയത്തിലാണ്. ആ മായയുടെ വലയത്തിൽ നിന്ന് നമ്മളൊന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ഭഗവാൻ ശരണം പ്രാപിച്ചേ മതിയുള്ളൂ. ഭഗവാൻ പറഞ്ഞില്ലേ, ദേവിഹേഷ ഗുണമയി മമ മായ ദുരത്യ മാമേവയെ പ്രബദ്ധ്യന്തേ മായാമേതാം തരന്തിതേ. അപ്പോൾ ഈ മായയെ മറികടക്കണമെങ്കിൽ നമുക്ക് ഭഗവാനെ ശരണം പ്രാപിച്ചേ മതിയുള്ളൂ. അപ്പൊ അതിനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക. ഇവിടെ നോക്കൂ, ഇവിടെ ഭഗവാൻ മറ്റൊരു സൈഡ് ഇതാ പറയും, ഭഗവത്ഗീത 2.12. ഇത് ഭഗവാന്റെ ഏറ്റവും ആദ്യത്തെ ഉപദേശമാണ് അർജുനന്. അർജുനന് ഈ ആത്മതത്വത്തെ കുറിച്ച് പറഞ്ഞ് കൊടുക്കാൻ തുടങ്ങുന്നതിന്റെ തൊട്ട് ഏറ്റവും ആദ്യത്തെ ശ്ലോകമാണ് ദനത്വവാഹം ജാതുനാശം നത്തുന്നേമ ജനാധിപ ന ചൈവന ഭവിഷ്യാമ സർവേ വയമത ഫലം. അതായത് ഈ എന്താ പറയുക, ഈ യുദ്ധക്കളത്തിലുള്ള എല്ലാവരും എന്നും ഉണ്ടായിരുന്നു, ഞാനില്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. ഇത് ഏറ്റവും ആദ്യം കൊടുത്ത ഉപദേശമാണ്. അതായത് ആത്മതത്വത്തെ കുറിച്ച് അർജുനനെ ബോധവാനാക്കാൻ ഭഗവാൻ ആദ്യമായിട്ട് കൊടുത്ത ഉപദേശം. അപ്പോൾ നമ്മൾ ആരും ഇവിടെ ഇല്ലാതാവുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരും ജീവാത്മാക്കളാണ്. ജീവാത്മാവ് ഒരിക്കലും നാശമില്ല. അപ്പോൾ ജീവാത്മാവിന് ഒരിക്കലും നാശമില്ലാതിരിക്കെ നമ്മൾ ഒരിക്കലും മരിക്കാൻ നമ്മൾ നശിച്ചു പോകാൻ പോകുന്നില്ല. നമ്മൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ജീവാത്മാവ് ഈ ശരീരം വിട്ടു പോയാലും മറ്റൊരു ശരീരം സ്വീകരിച്ചേ മതിയാവും. പിന്നെ സമയം പരിമിതമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയം പരിമിതമാണ് എന്ന് ബുദ്ധി വികസിപ്പിക്കുക, ജീവിതം ശുദ്ധീകരിച്ച് സന്തോഷകരമാക്കുക, ഭഗവത്ഗീതയിൽ അഭയം പ്രാപിക്കുക, പരമദിവ്യോത്തം പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഭക്തിയുത സേവനത്തിൽ സമയം ഉപയോഗപ്പെടുത്തുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. സമയം പരിമിതമാണെന്ന് നമുക്ക് എല്ലായ്പ്പോഴും ബോധം വേണം. നമുക്ക് നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ചാണകപ്പള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണ കോടി ശ്ലോകം തോർന്നു വരുന്നില്ല, കോടിക്കോടി ധനം കൊടുത്താലും നമുക്ക് ഒരു സെക്കൻഡ് പോലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല. അതിനുള്ള ശുദ്ധീകരണ പ്രക്രിയ നമ്മൾ നേരത്തെ വിശദീകരിച്ചത് തന്നെയാണ്. ഇത് വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെ ശുദ്ധീകരണ പ്രക്രിയ വേദങ്ങളിൽ ശുപാർശ ചെയ്തതുപോലെ നാമം ജപിക്കുക, തുളസി പൂജ ചെയ്യുക, ഗ്രന്ഥപാരായണം ചെയ്യുക, പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കുക, സത്സംഗം ചെയ്യുക, പിന്നെ പ്രസാദം സേവിക്കുക. ഈ 6 കാര്യങ്ങളാണ് ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത് നമുക്ക് വളരെ പ്രധാനമാണ്. ഇതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കണം. ഇതിന് പെട്ടെന്ന് ഒരവസരം നമ്മൾ നഷ്ടപ്പെടുത്താതെ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനം നാമജപവും സത്സംഗവും. ഇത് നമുക്ക് ഏറ്റവും പ്രസാദ സേവ. ഈ കാര്യങ്ങൾ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഏത് തരത്തിൽ നമ്മൾ ഇതിനെ മുടങ്ങാതെ ചെയ്തേ മതിയാവുള്ളൂ. നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏക മാർഗം ഇത് തന്നെയാണ്. വി സ്റ്റാൻഡ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ആൻഡ് ബി ഹാപ്പി. നമുക്ക് ആത്മീയ ആനന്ദം ഉണ്ടാവണമെങ്കിൽ, നമുക്ക് പൂർണ്ണമായും എല്ലായ്പ്പോഴും സന്തോഷം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഹരേ കൃഷ്ണ മന്ത്രത്തെ ശരണം പ്രാപിച്ചേ മതിയാവുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ഏത് അപരാധങ്ങളും നമുക്ക് പൊറുക്കാൻ ഈ നാമജപത്തിലൂടെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് ഈ നാമജപത്തിലൂടെ സാധിക്കും. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ ഈ നാമജപത്തിന്റെ ബലത്തിൽ നമ്മൾ ഒരു തെറ്റുകളും ചെയ്യാൻ പാടില്ല. അതൊരു അപരാധം. അങ്ങനെ ഒരു അപരാധം നമ്മൾ ഈ നാമത്തോട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും മോചനം ഉണ്ടാവും. ഓക്കെ, അടുത്ത സ്ലൈഡ് പ്രഭു. ഇനി ഉണ്ടോ? കഴിഞ്ഞോ? ലാസ്റ്റാ? ആ ഇനി ഇനി നമ്മളൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. ഓക്കെ, അപ്പോ നമ്മള് ഒരു ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ക്വസ്റ്റ്യൻസിന് വേണ്ടി നമ്മള് ഒരു പവർ പോയിന്റ് ആണ്, അത് എല്ലാവർക്കും ചോദിച്ചിട്ട് അതിന് ആൻസേഴ്സ് നമ്മള് അടുത്ത സ്ലൈഡ്, അതായത് ഒരു സ്ലൈഡ് പ്ലേ ചെയ്യും, പിന്നെ അതിന്റെ അടുത്ത സ്ലൈഡിൽ അതിന് ആൻസർ വരും. അപ്പൊ ഹിസ് ഗ്രേസ് ശ്രീ ബാലാജി പ്രഭു, അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ പ്രഭു? അത് നമ്മൾ എന്നിട്ട് ക്വസ്റ്റ്യൻ അവിടെ ഇംഗ്ലീഷിൽ കാണും. പ്രഭുജി അത് മലയാളത്തില് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ ആൾക്കാരോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ഇന്നുള്ള 30 ആൾക്കാരുണ്ട്, അവരെല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ആൻസർ ചെയ്യാം, ഇല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളായി ഇതൊന്നും ആരും ഇതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ജസ്റ്റ് ഒരു
നമ്മൾ നമ്മുടെ ബുദ്ധിയെ എങ്ങനെയാണ് നമുക്ക് ഓർമ്മയുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം സ്വയം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനല്ലോ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനല്ലോ പ്രോജി സ്ലൈഡ്സ് കാണാമോ അപ്പൊ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ഐ വിൽ സ്റ്റാർട്ട് ഫുൾ സ്ക്രീൻ ഉണ്ടാവും ബ്രോ ഫുൾ സ്ക്രീൻ ആ ഞാൻ ഫുൾ സ്ക്രീൻ ചെയ്യാം ബ്രോ ഒരു സെക്കൻഡ് We will start now. രണ്ട് മിനിറ്റ് ജവിക്കും വേണ്ട ബ്രോ അതെ പ്രഭുജി യാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എത്ര അധ്യായങ്ങൾ ഉണ്ടെന്നുള്ളത് അല്ലെ നമ്മൾ നേരത്തെ ഒരു വാക്ക് ചോദിച്ചിട്ടുണ്ട് ഇക്കാര്യം എത്ര ശ്ലോകമുണ്ട് എത്ര അധ്യായമുണ്ട് വേറെ മറിച്ചാൽ വേറെ ആൻസേഴ്സ് ഉണ്ടോ ബി അല്ലാതെ വേറെ അങ്ങനെ ഉണ്ടോ ആരോ ആരോ ത്രീ എന്ന് പറഞ്ഞല്ലോ 18 ആൻഡ് 7 ഉണ്ട് ഓക്കെ വെരി ഗുഡ് ഹരി ബോൾ നമുക്ക് ആൻസർ നോക്കാം കറക്റ്റ് ആൻസർ ഓക്കെ അടുത്ത ചോദ്യം Five topics of Bhagavad Gita are. നമ്മൾ ഈ ആറ് ദിവസത്തിൽ അഞ്ച് ടോപ്പിക്സ് ആണ് പഠിച്ചത് ഇന്നത്തെ ഇതും കൂടി ഉൾപ്പെട്ടിട്ട് അഞ്ച് ടോപ്പിക്സ് ആണ് ഏതൊക്കെയാണ് ജീവ പ്രകൃതി കല കാമ ഹരി കൃഷ്ണ ഓക്കെ ചോദ്യം ഇതൊരു നല്ല ചോദ്യമാണ് ഒരു വണ്ടിയുടെ ഡ്രൈവർ ഉള്ള പോലെ നമ്മുടെ ശരീരത്തിൽ ആരാണ് നിയന്ത്രണം ഡ്രൈവർ അതെ കേട്ടില്ല ഒന്നുകൂടെ ഉറക്കെ പറയൂ മാതാജി അതെ കറക്റ്റ് ശരി ഉത്തരമാണ് ആത്മാവാണ് വെരി ഗുഡ് ദ സോൾ യെസ് അപ്പൊ ഇതൊരു നല്ല ചോദ്യമാണ് ഈ ജി ഐ ജി ഒ എന്ന് പറഞ്ഞ ഒരു പ്രിൻസിപ്പിളിൽ ഗാർബേജ് ഇൻ ഗാർബേജ് ഔട്ട് ആണോ ഗുഡ് ഇൻ ഗുഡ് ഔട്ട് ആണോ both a and b ano other none of the above chodyam al b b random one actually enda nammal garbage in anengi garbage out avum good in anengi good out avum appo nammada idilte answer actually c aanu both a and b aanu random nammal endana nammada manasil feed cheyune adaanu porthu varune nammal nallathu feed cheyda nallathu varum nammal garbage feed cheyina chavar feed cheyina chavar porthu varum okay ഓക്കെ ഈ പിക്ചറിൽ പ്രഭുജി അന്ന് പറഞ്ഞിട്ടുണ്ടാവും അത് മുകളിൽ ഏറ്റവും കൃഷ്ണനാണ് കാണിക്കുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രഹ്മാവും നാരദ മുനിയും പിന്നെ കുറെ ആചാര്യന്മാരും പ്രഭുപാദ്ജിയും പിന്നെ ഇവിടുത്തെ ഒരു ശിഷ്യനാണ് കാണിക്കുന്നത് അപ്പൊ എന്താണ് കാണിക്കുന്നത് പിക്ചർ എന്തിനെ പറ്റിയാ പറയുന്നത് എ ഫാമിലി കുടുംബം ഗുരു പരമ്പര ഇത് നല്ലതാണ് ഇത് മൂന്ന് ഇതാണ് നമുക്ക് മാച്ച് ചെയ്യണം അപ്പൊ എ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് ഇല്ലെങ്കിൽ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട് ഇല്ലെങ്കിൽ ഭഗവാൻ ആറ് ഐശ്വര്യങ്ങളാണ് ബ്രഹ്മൻ ബ്രഹ്മൻ എല്ലായിടത്തും ഉണ്ട് ഇല്ലെങ്കിൽ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട് ഇല്ലെങ്കിൽ ആറ് ഐശ്വര്യങ്ങളുണ്ട് പിന്നെ മൂന്നാമത് പരമാത്മ അപ്പൊ ഈ മൂന്ന് എ ടു അവിടുത്തെ നമ്പേഴ്സിൽ ആഡ് ലിങ്ക് ചെയ്യണം ബി നമ്പേഴ്സ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ present everywhere c paramatma present in everyone's heart d2 so a3 ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ ഇല്ല ശരിയാണ് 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 a3
ബി വൺ നേരത്തെ ആരോ പറഞ്ഞായിരുന്നു ബി വൺ പറഞ്ഞു കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞു ആ വെരി ഗുഡ് ഓക്കെ അടുത്ത ചോദ്യം ഓക്കെ സമ്പ്രദായ നമ്മുടെ എന്താ പറയുക ബോണഫൈഡ് എന്നാണ് പ്രഭുജി വാക്ക് ബോണഫൈഡ് സമ്പ്രദായം എത്രയുണ്ട് മൂന്നാണോ അഞ്ചാണോ നാലാണോ എട്ടാണോ വിശിഷ്ടമായത് വിശിഷ്ടമായത് ജയ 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 ആരാ പറഞ്ഞേ കൃഷ്ണപ്രിയ ആ മാതാജി വെരി ഗുഡ് എത്രയാണ് പറഞ്ഞേ നാല് ആ നാലാണ് ശരി നാലാണ് ശരി ശരി ഉത്തരമാണ് ഓക്കെ അർജുനൻ എന്താണ് കൃഷ്ണനോട് ചോദിച്ചത് സ്വയം കൃഷ്ണനെയാണോ കൃഷ്ണന്റെ നാരായണ സേനയാണോ രണ്ടും ചോദിച്ചോ ഇല്ലെങ്കിൽ ഒന്നും ചോദിച്ചില്ല ബി ആരോ ചോദിച്ചതാണ് പ്രഭുവിന്റെ ക്വസ്റ്റ്യൻ പ്രഭുജിയുടെ ക്വസ്റ്റ്യൻ ബി ആരോ ചോദിച്ചു അത് ആരാണെന്ന് അറിയോ ഓക്കെ എന്നാ ഹൂസ് ദ കോസ് ഓഫ് ഓൾ കോസസ് ആരാണ് എല്ലാ കാരണം ബ്രഹ്മാവ് കൃഷ്ണൻ ശിവൻ അല്ലെങ്കിൽ ഋഷി മുനിമാരൻ കൃഷ്ണ ഹരി ബോ വെരി ഗുഡ് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ ഓക്കെ അപ്പൊ ഇതില് ഈ ശ്ലോകം ശ്രദ്ധിച്ച് വായിക്കണം പരിത്രാണായം സാധു സാധുനാം വിനാശാച ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭാവി യുഗയോഗ ഇപ്പൊ ഇതില് ഒരെണ്ണം തെറ്റാണ് ഒന്ന് ഭക്തന്മാരെ എന്താണ് രക്ഷിക്കുക ധർമ്മം പുനഃസ്ഥാപിക്കുക പിന്നെ അസുരന്മാരെ നിഗ്രഹിക്കുക പിന്നെ ഹരി ബോൾ വെരി നൈസ് മാതാജി വെരി ഗുഡ് അപ്പൊ ഇതിന്റെ ഉത്തരം എന്തോ ഉത്തരം എവിടെ ഉണ്ട് ഇവിടെ ഈ ശ്ലോകത്തിൽ എല്ലാം ആദ്യത്തെ മൂന്ന് ഉത്തരാണ് അല്ലല്ല സംഭവാമി യുഗേ യുഗേ അതിലാ സംഭവാമി യുഗേ യുഗേ ഓക്കെ ഈ ശ്ലോക ഇത് പ്രഭു ഇപ്പൊ പറഞ്ഞതാണ് കർമ്മണേവ ഒന്നുകൂടെ യു ഹാവ് ദ റൈറ്റ് ടു ബട്ട് അതാണ് ബി ആണ് ശരി ഉത്തരം ബി ആണ് അതായത് നമുക്ക് ചെയ്യാനുള്ള കർമ്മത്തെ പറ്റി നമുക്ക് റൈറ്റ് ഉണ്ട് പക്ഷെ അതിന്റെ ഫലത്തെ നമുക്ക് ഈ ഫോട്ടോ പ്രഭു വന്ന് പറഞ്ഞിരുന്നു ആരാണ് ഈ ലെഫ്റ്റിൽ കാണുന്ന ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ട് ആ ഓക്കെ ജയ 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 ശരിയാണ് ഓക്കെ എ ബി സി ഡി എന്ന് പറഞ്ഞ നമ്മുടെ ഇംഗ്ലീഷിലുണ്ട് അപ്പൊ അതില് സി എന്താണ് അതിന്റെ അർത്ഥം ഈ ഇസ്കോണിൽ നമ്മൾ കുറച്ച് കേട്ടു സി ചീറ്റിംഗ് ആണോ ചാർമിംഗ് ആണോ ചാൻറ്റിംഗ് ആണോ അപ്പൊ ഇത് മാച്ച് ചെയ്യണം അപ്പൊ ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും അഞ്ച് ഇതുണ്ട് കർമ്മ ഇതിൽ ഏതാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ കർമ്മ എന്താണ് വൺ ടു ത്രീ കർമ്മം എന്താണ് ആക്ച്വലി ഓക്കെ ത്രീ ആണ് പെർഫോമിങ് ദ ആക്ഷൻ ഓക്കെ കർമ്മം നമ്മുടെ കർമ്മങ്ങൾ ചെയ്യെന്ന് പറഞ്ഞാൽ ആ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പെർഫോമിങ് ദ ആക്ഷൻ ആണ് കർമ്മ എന്ന് പറഞ്ഞത് ഓക്കെ അകർമ്മ ഹരി ബോൾ മാതാജി വെരി ഗുഡ് വെരി ഗുഡ് ഓക്കെ വികർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ് Vikarma is all the pains and illegal activities against the law illegal activities against the laws of nature sanchita karma endana sanchita karma all the karma we have accrued from our previous births very nice the last ullathu ini varan poguna prarabdha karma
Prarabdha karma, all the pains and gains a person has endured in present life. Very nice. Very good. വാൽമീകിയുടെ ആദ്യത്തെ പേര് എന്തായിരുന്നു? വാൽമീകി എന്ന് പേര് പ്രഭു വളരെ പറഞ്ഞിരുന്ന വെരി നൈസ്. നമ്മളെ ശുദ്ധീകരിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. എന്തെങ്കിലും പറയാൻ പറ്റില്ല, ആൻസർ ഇവിടെ കാണിക്കുന്നില്ല, ഓപ്ഷൻസ് ഇല്ല. ആർക്കെങ്കിലും അറിയോ? നമ്മുടെ ഈ ലോകത്തെ പറ്റി ഭൂമണ്ഡലത്തെ പറ്റി പറഞ്ഞു. എത്ര പ്ലാനറ്റ്സ് ഉണ്ട്? എല്ലാരും പതിനാലാണോ? പതിനാല് ഗുഡ്. അപ്പൊ നമുക്ക് ക്ലാസ്സിൽ വരാം മാതാജി. ഓക്കെ, ഇതില് മൂന്ന് ക്ലേശങ്ങളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ത്രീ ഫോൾഡ് മിസറീസ് നമുക്ക് ഓരോ ബുദ്ധിമുട്ട് വരുന്നത്. ആധ്യാത്മിക മിസറീസ് കോസ്ഡ് ബൈ അവർ ഓൺ ബോഡി ടൈം നേച്ചർ ആൻഡ് ടെമ്പർ ഗ്രേമി ഗോഡ്സ്. അല്ല, ആധ്യാത്മിക ബോഡി ആൻഡ് മൈൻഡ്. സോറി, ആധ്യാത്മിക അല്ല, ആദ്യ ദൈവിക ബൈ ടൈം നേച്ചർ ആൻഡ് ഡെമി ഗോഡ്സ്. ആ ശരിയാണ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ലോർഡ് വിഷ്ണു, വിഷ്ണു എന്താണ്? നമ്മള് ത്രീ ഇവരെ പറ്റി, ത്രീ ഗുണങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട്, കേട്ടില്ല? മോഡ് ഓഫ് ഗുഡ്നെസ്. മോഡ് ഓഫ് ഗുഡ്നെസ്. അപ്പോൾ മറ്റേ രണ്ടോ പാഷൻ, രജോ ഗുണം തമോ ഗുണം, അത് വിഷ്ണു എന്നല്ല. അല്ല, മോഡ് ഓഫ് പാഷൻ ആരാണ് പ്രഭു ചോദിച്ചത്? മോഡ് ഓഫ് പാഷൻ, പാഷനിൽ ആരാണ് ഈ ക്രിയേഷൻ ഒക്കെ ചെയ്യുന്നില്ലേ, അതാരാണ്? ഇഗ്നോറൻസ്. തമോ ഗുണം. ഇപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് എന്താണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നത്, എന്താ നമ്മുടെ കോഴ്സിന്റെ ഈ ആറ് ദിവസത്തെ കോഴ്സിലെ ഓൾ എല്ലാ ജീവാത്മാവും? അത്താജി, വെരി ഗുഡ്. So you have participated and you have become one also. Very good. Jai Jai Jai. Thank you. Hare Krishna. Hare Krishna. Hare Krishna. Thank you. Hare Krishna. Thank you. Hare Krishna. Nalla nalla. Inni endana idil mudayil ullu? Oru minute. Activity. Prabhuji, namakku oru at least few rounds we can chant. Yes. ഓക്കെ, അപ്പൊ നമുക്ക് ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. പ്രഭുപാജിയുടെ കൂടെ നമ്മളിപ്പോ എല്ലാവരും ഉണ്ട്. നല്ലൊരു ദിവസമാണ്. പ്രഭു ഇത്രയും നേരം നമ്മളോട് പറഞ്ഞു, നമ്മൾ ക്വസ്റ്റ്യൻ നോക്കി. ഇനി നമുക്ക് കുറച്ചു നേരം കൂടെ ചാൻഡ് ചെയ്യാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം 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 ഹരേ രാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം ഹരേ രാം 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 കൃഷ്ണ ഹരേ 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 രാം ഹരേ രാം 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 ഹരേ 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 രാം ഹരേ രാം രാം കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം കൃഷ്ണ ഹരേ രാം രാം കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം രാം കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം കൃഷ്ണ ഹരേ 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 രാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം ഹരേ രാം രാം കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 राम हरे कृष्ण हरे कृष्ण हरे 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 राम हरे राम हरे कृष्ण हरे कृष्ण हरे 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 राम हरे कृष्ण हरे कृष्ण हरे कृष्ण हरे राम हरे कृष्ण हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम राम हरे हरे कृष्ण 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 राम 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 हरे कृष्ण हरे कृष्ण हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे राम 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 हरे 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 कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Rama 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 Rama. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Rama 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 Rama. Hare Krishna, Hare Krishna. അപ്പോൾ നമ്മൾ ഈ കോഴ്സിന്റെ ഹരേ കൃഷ്ണ ഞാൻ ഈ ഷെയർ സ്ക്രീൻ ചെയ്യാം. ലാസ്റ്റ് സ്ലൈഡ് ഉണ്ട് അതിൽ. അപ്പോ പ്രഭുജി, ഹിസ് ഗ്രേസ് ശ്രീ ബാലാജി പ്രഭു പറഞ്ഞു ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവിടെ എന്തൊക്കെ പ്രോഗ്രാം നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു ക്ലോഷർ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. പ്രഭു പ്രഭുവിന് പറയാം. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ശ്യാം ചേതന പ്രഭു പറഞ്ഞ പോലെ ജപ, ദ ചാന്റിംഗ് ഈസ് വെരി ഇമ്പോർട്ടന്റ് ഫോർ ഓൾ ഓഫ് അസ്, സ്പെഷ്യലി സ്പിരിച്വാലിറ്റി, സ്പിരിച്വൽ പ്രാക്ടീസസ്, സാധന ഭക്തിയിൽ നറിഷ്ഡ് ആയിട്ട് ഇരിക്കാൻ ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടന്റ്. സോ ടെമ്പിൾ ത്രൂ വി ഹാവ് എ ജപ പ്രോഗ്രാം ആസ് വെൽ. രാവിലെ 5:30 അങ്ങനെ തുടങ്ങും. ദേർ ആർ ഫ്യൂ ഡിവോട്ടീസ്, എല്ലാവരും ഒന്നിച്ച് വന്ന് ദേ ചാന്റ് ടുഗദർ. ഓൾമോസ്റ്റ് വൺ അവർ ചാന്റ് ചെയ്യും എല്ലാവരും. അതല്ലാതെ വേറെ അഡീഷണൽ, ഇപ്പൊ നമ്മുടെ ഇപ്പം ഈ പ്രഭുജി ഇപ്പൊ പറഞ്ഞ പോലെ, പ്രഭുജി ആക്ച്വലി ഇവര് ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് എനി വൺ ഓഫ് യു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ടെങ്കിൽ ഫോർ ഇതർ ദിസ് ഭഗവത്ഗീത ഓർ ശ്രീമദ് ഭാഗവതം ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പ്ലീസ് ലെറ്റ് അസ് നോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, മലയാളം വാട്സപ്പ് ഗ്രൂപ്പിൽ യു ക്യാൻ സബ്മിറ്റ് യുവർ ആൻസേഴ്സ്, സബ്മിറ്റ് യുവർ എൻക്വയറീസ്, റിക്വസ്റ്റ്. ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു മലയാളം പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്. Along with Prabhu Ji, Sir Jagjivan Prabhu, and if Shyam Chaitanya Prabhu, samayam, if he has time, we are all going to plan that, so that LR Odinchirna, we can study further Bhagavad Gita, Bhagavatam, and Prabhupada's purports, the very important purports are then, and we can perfect our life. So our request is, anybody who is interested, engala cheriya oru Google form aichu tharam, maybe either today or tomorrow nammada WhatsApp group la we'll post it. So whoever is interested, please enter your details. As soon as the program starts, we will reach out to you. That is one request. And then one other, Jagjivan Achyut Prabhu amitta nammada naalathe program ennu parayanam, a felicitation. We have the plan tomorrow. Okay, appo naale ee prabhuji ippam ee 6 divasam nammalodu class kore karyangal padipichu, kore per idil pangeduthu. Appo nammal ellare prabhujine idinu nanni parayunu, pinne ivide vanna ella sajjanangalkkum nanni parayunu. Appo adu parayanayittu naale, actually idu thetta ezhuthikkunnu, enikku onnu ee slide 7 manikku naale vayigunneram nammal ee ഒരു ഫെലിസിറ്റേഷൻ, ഒരു പ്രോഗ്രാം, ഒരു ചടങ്ങ് നിർവഹിക്കാൻ പോവാണ്. അവിടെ നമ്മൾ ഓരോ പങ്കെടുത്ത ഓരോ ഡിവോട്ടിക്കും നമ്മൾ ഒരു സർട്ടിഫിക്കറ്റ് അവരുടെ ഇമെയിലിൽ റെഡിയായിട്ട് പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടാവും.
പിന്നെ അവർക്ക് ഇനി നെക്സ്റ്റ് അടുത്തത് എന്താണ്, ഇതൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടത്, ഇതിനെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. എന്നിട്ട് ഈ അമ്പലത്തിന്റെ കൂടെ എന്തെങ്കിലും വേറെ വല്ല ആക്ടിവിറ്റി ആയിട്ട് പങ്കെടുക്കണമെങ്കിൽ, ഇപ്പൊ പ്രഭു പറഞ്ഞ പോലെ രാവിലെ 5:30 എന്ന് പറഞ്ഞ പുറത്തുള്ള ആൾക്കാർക്ക് കുറച്ച് 4 മണിയായിരിക്കും, പക്ഷെ 5:30 പ്രഭു ചാൻഡിങ് ഉള്ളത് സെഷൻ 6 മണിക്ക് ഓക്കെ. അപ്പൊ 6 മണിക്ക് ബാംഗ്ലൂർ ഇസ്കോൺ ബാംഗ്ലൂരിൽ അവർ ലിങ്ക് ഉണ്ടാവും, അതിൽ നമുക്ക് ചേരാം. എന്നിട്ട് നമുക്ക് ജപ ചെയ്യാം, ജപിക്കാം, അങ്ങനെ കുറേ വേറെ ആക്ടിവിറ്റീസ്. ഫുൾ ഡേ അവർക്കൊരു പ്രോഗ്രാം ഉണ്ട്. പിന്നെ അമ്പലത്തിൽ അടുത്തുള്ള ആൾക്കാർക്ക്, അതായത് ബാംഗ്ലൂരിലെ ആൾക്കാർക്ക് അവിടെ പോയി ജോയിൻ ചെയ്യാം. അപ്പൊ നാളെ വൈകുന്നേരം 7 മണിക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളൊരു ചെറിയ ഒരു ഒരു സെലിബ്രേഷൻ എന്നുള്ളതിലേക്ക് നമ്മളൊരു പ്രോഗ്രാം ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ആൾക്കാർക്ക് പറയാനുണ്ടെങ്കിൽ, അപ്പൊ നമ്മളിവിടെ കോൺടാക്ട് ചെയ്യേണ്ട പ്രഭുവിനെയാണ്, ഹിസ് ഗ്രേസ് ശ്രീ ബാലാജി പ്രഭുവിനെയും, പിന്നെ മാതാജിയുടെ പേരും തന്നിട്ടുണ്ട്, ഹിസ് ഹർ ഗ്രേസ് രാധാബാബി. അപ്പൊ മാതാജി അവരെ കോൺടാക്ട് ചെയ്യാം, പ്രഭുവിനെ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് ബാംഗ്ലൂരിന്റെ എല്ലാ കാര്യങ്ങളും ഇവരാണ് ഇവിടുത്തെ മലയാളം സെഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ശ്യാമചൈതന്യ പ്രഭു, ഹിസ് ഗ്രേസ് ശ്യാമചൈതന്യ പ്രഭു, ഇത്രയും ദിവസം നമുക്ക് ഇത്രയും ഇൻഫോർമേഷൻ തന്നതിൽ വളരെ വളരെ നന്ദിയുണ്ട് പ്രഭു. നമ്മൾ വളരെ ഇൻഫർമേഷൻ എന്റെ കഴിവനുസരിച്ച് ഞാൻ തന്നു, പക്ഷെ അത് എത്രമാത്രം ആൾക്കാർക്ക് ഉപയോഗപ്രദമായെന്ന് എനിക്കറിയില്ല, അത് അവര് തന്നെ പറയണം. ഓൺലി ദേ മസ്റ്റ് ടെൽ മീ ദാറ്റ്. അപ്പൊ നമുക്കൊരു ഒരു 5 മിനിറ്റ് പ്രഭുവിന് താങ്ക്സ് ഗിവിംഗ് ആയിട്ടോ ഒരു കമന്റ് ആയിട്ടോ പ്രഭുവിന്റെ പ്രഭാഷണം, പ്രഭുവിന്റെ പ്രീച്ചിങ്ങിനെ പറ്റി പറയാനായിട്ട്. നന്നായിരുന്നു, നല്ലതായിരുന്നു ക്ലാസ്. ക്ലാസ് നന്നായിരുന്നു. ഹരേ കൃഷ്ണ പ്രഭു. കുറഞ്ഞ ദിവസങ്ങളില് അറിവുകള് വളരെയധികം നന്ദി. ഇനിയും ആവശ്യങ്ങൾക്ക് ഞങ്ങള് കോണ്ടാക്ട് ചെയ്യും പേഴ്സണലായിട്ടും ഞങ്ങളുമായിട്ട്. തീർച്ചയായിട്ടും സേവ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അതിനുവേണ്ടി ഉള്ള സമയം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നത്. പ്രഭുജി, പ്രഭുവിന്റെ ക്ലാസ് ആത്മീയമായി മുന്നേറാനുള്ള വലിയ പ്രചോദനമായിട്ട് മാറി, ഒരുപാട് പുതിയ അറിവുകൾ ലഭിച്ചു. ഇത് എന്നിൽ ഞാൻ പറയുന്ന അറിവിനേക്കാൾ കൂടുതലായിട്ടും ഇത് ഈ സ്ലൈഡ് പ്രിപ്പയർ ചെയ്ത ഈ പവർപോയിന്റ് പ്രസന്റേഷൻ അവർക്കാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അവരുടെ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ മാത്രമേ ഞാൻ ചെയ്യാം. അതോടൊപ്പം തന്നെ പ്രഭുവിന്റെ പ്രസന്റേഷനും ഭംഗിയായിട്ടുണ്ട്. അല്ല, മനസ്സിലാവുന്ന ഭാഷയിൽ ഇസ്കോൺ ബാംഗ്ലൂരിന് സൗത്ത് ബാംഗ്ലൂരിന് വേണം. നമ്മള് അതെ അതെ, വളരെ അഭിനന്ദിക്കേണ്ടതാണ്. വളരെ നല്ല രീതിയിൽ ഇവര് അത് പ്ലാൻ ചെയ്തു, അത് ഭംഗിയായിട്ട് നടത്തി, എല്ലാം വളരെ നല്ല തരത്തിൽ തന്നെ മുന്നോട്ട് പോയി. എല്ലാവരുടെയും ആ അനുഗ്രഹം കൊണ്ടും പ്രയത്നം കൊണ്ടും ഹരേ കൃഷ്ണ. അപ്പോ എന്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ പ്രഭുജി ഇത്രയും ദിവസം നല്ല രീതിയിൽ ക്ലാസ് ചെയ്തു, അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഒരു മൂന്ന് വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപ പറഞ്ഞൂടെ? പ്രഭുവിന്റെ ഇത്രയും ദിവസം ക്ഷമയോടെയും സന്തോഷത്തോടെയും ഇത്രയും ഇൻഫർമേഷൻ തന്നതിൽ നമുക്ക് മൂന്ന് വട്ടം പ്രാർത്ഥിക്കാം. പ്രഭുജിയുടെ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കട്ടെ എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജഗജ്ജീവനദാസ് പ്രഭു ആയിരുന്നു എന്റെ മോട്ടിവേഷൻ. ഐ ഓൾസോ വോണ്ട് ടു ആഡ്, ഇത് ഞങ്ങള് ശ്യാം ചൈതന്യ പ്രഭു അപ്രോച്ച് ചെയ്തപ്പം വളരെ കുറവ് ദിവസങ്ങളെ ഉള്ളായിരുന്നു അത് നിശ്ചയിക്കാൻ, ദാറ്റ് ഹൂ വിൽ ബി ദ റൈറ്റ് സ്പീക്കർ ടു ഒരു പുതിയ ഓഡിയൻസിന്. ബട്ട് ഇൻസ്പൈറ്റ് ഓഫ് പ്രഭുജിയുടെ ഇത്ര വേറെ ഷെഡ്യൂൾസും വേറെ പ്രീച്ചിങ് പ്രോഗ്രാംസ് ഉണ്ടായിട്ട് പ്രഭുജി വെരി റെഡിലി അഗ്രീഡ് ദാറ്റ് യെസ്, ഒരു പ്രീച്ചിങ് ഒരു പുതിയ ഒരു സെഷൻ അല്ലെങ്കിൽ ഐ വിൽ ബി റെഡി ടു സെർവ്. ആ ഒരു
സർവീസ് ആറ്റിറ്റ്യൂഡ് ആണ് നമുക്ക് റിയലി പഠിച്ച്. ആൻഡ് ഇത്രയും ഞാൻ ഐവൻ ഐ വാസ് നമ്മൾ ഇത്രയും ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ബട്ട് നമ്മുടെ സ്വന്തം ഭാഷയിൽ ആരെങ്കിലും അത് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുമ്പോൾ ഇറ്റ് റിയലി ടച്ചസ് ഹാർട്ട്. സോ ഐ എം വെരി ഗ്രേറ്റ്ഫുൾ ടു യു പ്രഭുജി. വളരെ നല്ലതായിട്ട് ഐ എം റിയലി കോൺഫിഡൻറ്റ് ദാറ്റ് ഈ ഇവിടെ അസംബിൾ ചെയ്ത എല്ലാ ഭക്തന്മാർക്കും വാട്ട് എവർ യു ആർ സ്പോക്കൺ ഹാസ് റിയലി ടച്ച് ദ ഹാർട്ട് അറ്റ്ലീസ്റ്റ് ടു ഇവൻ സ്ലൈറ്റസ്റ്റ് ട്രാൻസ്ഫോർമേഷൻ ആകാതെ വരില്ല. സോ വെരി ഷുവർ, താങ്ക് യു സോ മച്ച് പ്രഭുജി. That is only my prayer that at least some transformation should happen so that they can continue in this bhakti yoga. That's all. Guru Maharaj. Seeking your blessings that we are also able to serve in such a very nice mood. Thank you, Prabhu. Aba Prabhuji, naale ee teachers inde aa session le Prabhuji undaavum vaineram. Appo ningal naale pangadukanam. എന്നിട്ട് ലിസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഹിസ് ഗ്രേസ് ശ്രീ ബാലാജി പ്രഭുവിന് കൊടുക്കണം. ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ആവശ്യമില്ല, ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ട് അയക്കുന്നതായിരിക്കും. ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചെയ്യുക. അപ്പൊ നാളെ ആ പ്രോഗ്രാം മുമ്പ് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ വൈകുന്നേരം 7 മണിക്കല്ലേ? വൈകുന്നേരം 7 മണി സെയിം അതേ സമയത്ത് സെയിം ലിങ്ക് എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ താങ്ക് യു, നന്ദി, നമസ്കാരം. ഞാൻ നാളെ കാണാം. ഹരേ കൃഷ്ണ വൈഷ്ണവേഭ്യോ നമോ നമ അനന്തകോട്ടി വൈഷ്ണവിന്ദ്രേതായ ഗോർ പ്രേമനത്തെ ഹരി ഹരി. ക്ലാസ് ഹരേ കൃഷ്ണ.